വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭഗവത സേവയാ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മൂകം കരോതി വാചാലം ബന്ധും ലംഘയതേ ഗിരം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മൂകം കരോതി വാചാലം ബന്ധും ലംഘയതേ ഗിരം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. മമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ. ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സകല ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാസിന്ധോ ദീനബന്ധോ ജഗത്പരേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാം സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരിബോൽ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 30ാമത്തെ ശ്ലോകമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഇച്ചിരി സ്പീഡിൽ പോകാമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്ന് മാക്സിമം നമുക്ക് സ്പീഡിൽ പോയി തീർക്കാൻ പറ്റുമെന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 30. അധാവിശേഷഭവനം കർമ്മകാമമനു അനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. അധാവിശേഷഭവനം സർവകാമം അനുത്തമം പ്രാസാദായത്ര പത്നീനാം സഹസ്രാണി ച ഷോഡശ. ഹരേ കൃഷ്ണ. പ്രധാന പദാർത്ഥം ശീലപ്രഭാതത്തിൻ്റെയായി അധ അനന്തരം അവിശത്ത് പ്രവേശിച്ചു സ്വഭവനം സ്വന്തം കൊട്ടാരങ്ങളിൽ സർവ എല്ലാ കാമം അഭിലാഷങ്ങൾ അനുത്തമം പൂർണ്ണമായ തോതിൽ ഉത്തമമായ പ്രാസാദാഹ കൊട്ടാരങ്ങൾ യത്ര എവിടെ പത്നീനാം സംഖ്യാനമായ പത്നിമാരുടെ സഹസ്രാണി ആയിരങ്ങൾ ച ഉപരിയായി ഷോഡശ 16. 16,000 എത്ര ഉണ്ടെന്ന 100 എത്ര പത്നിമാരാണ്? 16,100 108 പത്നിമാരാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത്
നമ്മൾ നേരത്തെ സിറ്റിസൺസ് അല്ലെ, പ്രജകൾ എങ്ങനെ സ്വീകരിച്ചു ഭഗവാനെ. പിന്നെ അതില് പല തലത്തിലുള്ള ആളുകൾ ഉണ്ടായിരുന്നു, ചണ്ടാലന്മാര് വരെ ഉണ്ടായിരുന്നു, അതേപോലെ ആരാണ് പ്രോസ്റ്റിറ്റ്യൂട്ട്സും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ എല്ലാവരും പ്രജകൾ ആകമാനം വിവിധ തലത്തിലുള്ള പ്രജകൾ ഭഗവാനെ സ്വീകരിച്ചു എന്ന് കണ്ടു. പിന്നെ കുടുംബ അംഗങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഭഗവാൻ അമ്മമാരുടെ അടുത്ത് പോയതായിട്ട് കണ്ടു. ഇപ്പൊ ആരുടെ ഗൃഹങ്ങളില്, സ്വന്തം ഭവനത്തില് ഭാര്യമാരുടെ ഗൃഹങ്ങളില് പ്രവേശിക്കുന്നു. അപ്പൊ ഓരോ അതിന്റെ പ്രയോറിറ്റി അനുസരിച്ചാണ് പോകുന്നത് അല്ലെ. ആദ്യം പ്രജകളാണ് പ്രധാനം അല്ലെ. അപ്പൊ പ്രജകളുടെ വിഭാഗങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഓരോ തലത്തിലുള്ള ആളുകളും അത് കഴിഞ്ഞിട്ട് മന്ത്രിമാരും പിന്നെ കുടുംബാംഗങ്ങൾ, ബ്രാഹ്മണർ അതൊക്കെ വന്നു. പിന്നെ കുടുംബാംഗങ്ങൾ വന്നത് പറഞ്ഞു. പിന്നെ മാതാപിതാക്കന്മാരുടെ ഗ്രഹങ്ങളിൽ പോയത് കണ്ടു. പിന്നെയാണ് ഇതിൽ വരുന്നത് പത്നിമാരുടെ. അപ്പോ അതിന്റെ ബഹുമാനം കൊടുക്കേണ്ട തരത്തിൽ തന്നെയാണ് ഭഗവാൻ ഓരോരുത്തരെയും ദർശിക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ 30 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം പത്നിമാരോട് അല്ലെങ്കിൽ രാജ്ഞിമാരോട് ഭഗവാൻ എങ്ങനെയാണ് പെരുമാറിയത്, അവരുമായിട്ടുള്ള ഡീലിങ്സ് എങ്ങനെയായിരുന്നു എന്നാണ് 30 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന് 16,108 പത്നിമാരുണ്ടായിരുന്നു. മാത്രവുമല്ല, ആവശ്യമായ അങ്കണങ്ങളോടും ഉദ്യാനങ്ങളോടും കൂടിയ പൂർണ്ണ സജ്ജീകൃതവും പരിപൂർണമായ ഓരോ കൊട്ടാരങ്ങൾ അവർ ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. ഈ കൊട്ടാരങ്ങളെ സംബന്ധിച്ച പൂർണ്ണ വിവരണം ദശമസ്കന്ധത്തിൽ നൽകിയിരിക്കുന്നു. അപ്പൊ ഇതില് ദശമസ്കന്ധത്തിൽ വളരെ വിശദമായി കൊടുത്തിരിക്കുന്ന കാര്യം നമ്മൾ കൃഷ്ണ ബുക്കിലും വായിക്കുന്നുണ്ടല്ലേ. നാരദ മുനി എന്ത് ചെയ്തു, ഈ കൊട്ടാരങ്ങളൊക്കെ സന്ദർശിച്ചപ്പോ നാരദ മുനിക്ക് കൃഷ്ണനെ അവിടെ വിവിധ തരത്തില് 16,108 കൊട്ടാരങ്ങളിലും 16,108 തരത്തിലായിരുന്നു അവിടെ കൃഷ്ണനെ കാണാൻ കഴിഞ്ഞത് എന്നാണ് നമ്മൾ നാരദ മുനിയുടെ വിവരണത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അതായത് അത്രയ്ക്ക് ശക്തി ഉണ്ടായിരുന്നു ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ഇത്രയും കൊട്ടാരങ്ങളും ഓരോ കൊട്ടാരങ്ങളിലും ഒരേ സമയം പ്രത്യക്ഷമാകാനും ഭഗവാന് സാധിച്ചത്. ഈ 16,100 ഭാര്യമാരും ഒരേ സമയമാണ് വിവാഹം കഴിച്ചത്. അവർക്ക് ഒരേ സമയം കൊട്ടാരങ്ങളെല്ലാം നിർമ്മിക്കുക, എല്ലാം ഒരേപോലുള്ള കൊട്ടാരങ്ങളാണ്. അവിടെ വലിപ്പ ചെറുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പ്രഥമ പത്നിമാർക്ക് പ്രത്യേകിച്ചോ ഈ രണ്ടാം തരം പത്നിമാർക്ക്, രണ്ടാമത് കെട്ടിയ പത്നിമാർക്ക് വേറെ അല്ലെ, അതിനേക്കാൾ മോശമായിട്ടോ ആയിരുന്നില്ല. അപ്പൊ അവിടെ എല്ലാവരെയും ഭഗവാൻ ഒരേപോലെ കണ്ടു. ഒരേപോലെ ഒരു ഗൃഹസ്ഥൻ എന്ന നിലയ്ക്ക് ഭഗവാൻ എല്ലാ പേരോടും പെരുമാറിയിരുന്നു എന്നാണ്. ഒരു കൊട്ടാരത്തിൽ പോകുമ്പോ വിവാഹമായിരിക്കാം, വേറൊരു കൊട്ടാരത്തിൽ പോകുമ്പോ കളിക്കുന്നതായിരിക്കാം, കുട്ടികളുമായിട്ട് കളിക്കുന്നതായിരിക്കാം. ചില ഒരു കൊട്ടാരത്തിൽ പോകുമ്പോ രാജ്യകാര്യങ്ങൾ നോക്കുന്നതായിരിക്കാം. അങ്ങനെ വിവിധ തരത്തിലാണ് ഭഗവാൻ ഓരോ കൊട്ടാരത്തിലും ഭഗവാന് നാരദ മുനിക്ക് കാണാൻ സാധിച്ചിരുന്നതെന്നാണ് പറയുന്നത്. എല്ലാ കൊട്ടാരങ്ങളും കൃഷ്ണനെ ഹോസ്റ്റാക്കും. മാതാജി വേറെ ഗീത മാതാജിനെ ആണോ? സോറി മാതാജി ഒന്ന് ഹാൻഡ് റേസ് ചെയ്താ. ഗീതാകൃഷ്ണ ആണ്, ഞാൻ അതാണ് കണ്ടത് നേരത്തെ. ചെയ്തു വന്നപ്പോ മാറിപ്പോയതായിരിക്കും ഗീതാകൃഷ്ണ. അപ്പൊ ഇവിടെ അവയെല്ലാം തന്നെ രത്നക്കല്ലുകളാൽ പ്രകാശിതമായിരുന്നു. സ്വർണ്ണ കസവിനാൽ ഭംഗിയായി അലങ്കരിച്ച് ചിത്രത്തുന്നൽ ചെയ്ത വെൽവെറ്റ് കൊണ്ടും പട്ടുകൊണ്ടുമുള്ള തിരശീലകളാലും പരവതാനികളാലും അലങ്കൃതമായിരുന്നു കൊട്ടാരങ്ങൾ. പരമദിവ്യോത്തമ പുരുഷൻ എന്നാൽ സർവ അധികാരം, സർവശക്തി, ഐശ്വര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ് അല്ലെ. സർവ അധികാരം, സർവശക്തി, സർവ ഐശ്വര്യം, സർവ സൗന്ദര്യം, സർവജ്ഞാനം, സർവ വൈരാഗ്യം എന്നിവയെ സമ്പൂർണ്ണൻ എന്നാണ് അർത്ഥം. അപ്പൊ ഈ ഐശ്വര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഇവിടെ ദ്വാരകയില് ഓരോ കൊട്ടാരത്തിൽ പോകുമ്പോഴും കാണാൻ സാധിച്ചു എന്നാണ്. ആകയാൽ ഭഗവത് സൗധങ്ങളിൽ ഭഗവാന്റെ സർവ്വ ആഗ്രഹങ്ങളുടെയും പൂർത്തീകരണത്തിനായി ഏതൊന്നിന്റെയും കുറവുണ്ടായിരുന്നില്ല. എല്ലാം സെൽഫ് സഫീഷ്യന്റ് ആയിരുന്നു എന്നാണ്. ഭഗവാൻ സർവ ഐശ്വര്യമുള്ള ആളാണ്, സർവ ശക്തിമാനുമാണ് അല്ലെ. അപ്പൊ അവിടെ ഒന്നിനും കുറവുണ്ടാകത്തില്ല.
ഭഗവാൻ സീമ അതീതനാകയാൽ എന്ന് വെച്ചാൽ എന്താണ്, അൺകൺട്രോളബിൾ ആയതാണ് ശക്തിയും അധികാരവും ഐശ്വര്യവും അല്ലെ ഒക്കെ ഉണ്ടായിരുന്നു. സമ്പത്ത്, ഐശ്വര്യം എന്ന് പറയുമ്പോൾ സമ്പത്ത് എല്ലാം ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും സീമാതീതമാകുന്നു, അവയ്ക്കുള്ള സാമഗ്രികളും അളവറ്റതാകുന്നു. അപ്പൊ അൺകൺട്രോളബിൾ ആയിട്ടുള്ള ശക്തിയും സമ്പത്തും ഒക്കെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ അഭിലാഷങ്ങളും അതേപോലെ തന്നെ ഓരോ കൊട്ടാരങ്ങളിലും എല്ലാ തര സാധനങ്ങളും ഉണ്ടായിരുന്നു എന്നാണ്. സകലതും അപരിമിതമാകയാൽ അളക്കാൻ പറ്റാത്തതാകയാൽ സർവകാമം അഥവാ അഭികാമ്യമായ സർവ സജ്ജീകരണങ്ങൾ സമേതം സമ്പൂർണ്ണമെന്നിവിടെ സംക്ഷിപ്തമായിട്ട് വിവരിച്ചിരിക്കുന്നു. അപ്പൊ ഒരു കൊട്ടാരത്തിലും ഒരു രാജ്ഞിയുടെ കൊട്ടാരത്തിലും ഒന്നിനും ഒരു കുറവ് വരുത്താതെ ഭഗവാൻ തന്നെ എല്ലാം നേരിട്ട് എന്ത് ചെയ്യുന്നു, നിയന്ത്രിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ എല്ലാം എന്താണ്, എല്ലാം അവിടെ ഉണ്ടായിരുന്നു, ആർക്കും ഒരു കുറവുമില്ല. ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്ന്യാപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോ മഹോത്സവാഹം ഉത്തസ്തുരാരാ സഹസാനം ആശയാത് സാഗം ഹൃദയർവ്രീഡിത ലോചനാനന. അപ്പൊ പത്ന്യാപതിം പ്രോഷ്യ ഗൃഹാനുപാഗതം വിലോക്യ സംജാത മനോ മഹോത്സവാഹം ഉത്തസ്തുരാരാ സഹസാ സന്നാശയാ സാഗം ഹൃദയർവ്രീഡിതലോചനാനനാഹ. പ്രധാന പദാർത്ഥം ശീലപ്രഭുപാദർക്ക് ജയ. പത്നിയ സ്ത്രീകൾ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പത്നിമാർ പതിയെ പ്രോഷ്യ ഭവനത്തിൽ നിന്നും അകലെയായിരുന്നു. ഗൃഹ അനുപാഗത ഇപ്പോൾ ഭവനത്തെ തിരിച്ചെത്തിയിരിക്കുന്നു. വിലോക്യ അപ്രകാരം ദർശിച്ച് സംജാതമാകയാൽ മഹാ ഉത്സവാഹ അന്തരംഗത്തിൽ ആഹ്ലാദപ്രദമായ ഉത്സവത്തിന്റെ പ്രതീതി. ഉത്തസ്തു എഴുന്നേറ്റു. ആരാ ദൂരെ നിന്നും. സഹസ പെട്ടെന്ന്. ആസന ഇരിപ്പിടത്തിൽ നിന്നും. ആശയ ധ്യാനാവസ്ഥയിൽ നിന്നും. സാഗം കൂടെ. വ്രതം വ്രീഡിത ലജ്ജയോടെ വീക്ഷിച്ച്. ലോചന നയനങ്ങൾ. ആനനാഹ അത്തരം മുഖങ്ങളോടെ. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ ദീർഘകാലം ദ്വാരകയില് ഉണ്ടായിരുന്നില്ല അല്ലെ. അപ്പൊ അദ്ദേഹം എന്താണ്, കുരുക്ഷേത്ര യുദ്ധത്തിന് പോയിരിക്കുകയായിരുന്നു. അപ്പൊ വളരെ നേരത്തെ തന്നെ പോവുകയും പിന്നെയും കുറച്ച് വൈകിയാണ് അദ്ദേഹം എത്തിയത് അല്ലെ. ഓരോരുത്തര് ആവശ്യപ്പെട്ടതനുസരിച്ച് അവിടെ തങ്ങുകയായിരുന്നു. ഓരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയായിരുന്നു അവിടെ ഭഗവാൻ ചെയ്തത്. ഇതെല്ലാം നടന്ന സമയത്ത് ഇവിടെ എന്ത് ചെയ്യുന്നു, ആ കാലഘട്ടത്തില് ഭാരത സ്ത്രീകളും അതേപോലെ തന്നെ പാഞ്ചാലിയും കണ്ടിട്ടുണ്ട്. അർജുനൻ പോയപ്പോ തപസ് ചെയ്യാനൊക്കെ പോയപ്പോ ഏതാണ് രാജസൂയ യജ്ഞത്തിന് മുമ്പ് പണം സമ്പാദിക്കാനും ശക്തികൾ നേടാനും ഒക്കെ പോയപ്പോഴൊക്കെ എന്താണ്, ദ്രൗപദിയും എന്തായിട്ടാണ് ഇരുന്നത്, ഇതേപോലെ ധ്യാനത്തിലായിരുന്നു. ചെറിയ കുടിലില് അല്ലെ, അതായത് കൊട്ടാര സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് ചെറിയ ഒരു കുടിലില് വ്രതം അനുഷ്ഠിക്കുന്നത് പോലെയായിരുന്നു ദ്രൗപദിയും കഴിഞ്ഞിരുന്നത്. അപ്പൊ നമ്മുടെ ഭാരതീയ സംസ്കാരം അനുസരിച്ച് ഭർത്താവ് വീട്ടിലില്ലാത്തപ്പോ ഭാര്യമാർ ഇതേപോലെ ഉള്ള ഒരു രീതിയിൽ വേണം കഴിയാൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭവനത്തെ തിരിച്ചെത്തിയപ്പോൾ എന്താണ്, സാധാരണ അന്നത്തെ കാലത്തെ പോലെ അതിന് വ്യത്യസ്തമാണ് ഇപ്പോഴത്തെ നമ്മുടെ അണുകുടുംബം അല്ലെ. നമ്മൾ അണുകുടുംബത്തിൽ നമ്മൾ കാണാതിരുന്ന ആളുകൾ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യും, ഓടിച്ചെന്ന് നമ്മളെല്ലാവരും ആലിംഗനം ചെയ്യുകയും കൈ കൊടുക്കുകയും അല്ലെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യും അല്ലെ. പക്ഷെ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല എന്നാണ്. ഒന്നാമതേതാണ്, അണുകുടുംബം അല്ല കൂട്ടുകുടുംബമാണ് അല്ലെ. അപ്പൊ കൂട്ടുകുടുംബം ഇതിപ്പോ റോയൽ ഫാമിലിയാണ്. എന്നാൽ തന്നെയും എല്ലാവരുടെയും മുന്നേ വെച്ച് എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ പുരുഷന്മാരെ ആലിംഗനം ചെയ്യുക തുടങ്ങിയവയൊന്നും ചെയ്യാറില്ലായിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദീർഘകാലം പരദേശത്ത് വസിച്ച ശേഷം സ്വഭവനത്തിൽ മടങ്ങിയെത്തിയ തങ്ങളുടെ ഭർത്താവിനെ ദർശിക്കുക ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാർ മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു. അപ്പൊ ഇവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നു, മനസ്സിനുള്ളിൽ ആഹ്ലാദിച്ചു. നമ്മളെ പോലെ പൊട്ടിച്ചിരിച്ച് അല്ലെ ഓടിച്ചെല്ലുകയല്ല. രാജ്ഞിമാർ അവരുടെ ഇരിപ്പിടങ്ങളും ഏകാഗ്ര ചിന്തകളും വെടിഞ്ഞ് ഉടൻ തന്നെ എഴുന്നേറ്റു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളാണ് ഇവിടെ ഏകാഗ്ര ചിന്തകളായിട്ട് കണക്കാക്കുന്നത്. സാമാന്യ മര്യാദ അനുസരിച്ച് അവർ നാണത്തോടെ മുഖം മറയ്ക്കുകയും ലജ്ജയോടെ ചുറ്റും വീക്ഷിക്കുകയും ചെയ്തു. അപ്പൊ സാധാരണ മുന്നത്തെ സ്ത്രീകളുടെ സ്വഭാവമാണ്, അവർക്ക് എന്താണ്, ലജ്ജയാണ് സ്ത്രീകളുടെ
പ്രധാന മുഖമുദ്ര എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്ന മുഖം മറയ്ക്കുകയും അവർ ചെയ്യാറുണ്ട്. മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, ശ്രീല പ്രഭുപാദർക്ക് ഭഗവാൻ തന്റെ 16,108 പത്നിമാർ വസിക്കുന്ന സ്വന്തം കൊട്ടാരങ്ങളെ പ്രവേശിച്ചു. ഇതിനർത്ഥം എത്ര പത്നിമാരും കൊട്ടാരങ്ങളും ഉണ്ടോ അത്രയുമായി ഭഗവാൻ തൽക്ഷണം സ്വയം വിസ്തരിക്കുകയും ഒരേ സമയം വെവ്വേറെയായി കൊട്ടാരങ്ങളിൽ ഓരോന്നും പ്രവേശിക്കുകയും ചെയ്തുവെന്നാണ്. അപ്പൊ അവിടെയും എന്തില്ല, പ്രയോറിറ്റി ഇല്ല ഭാര്യമാർ തമ്മിൽ അല്ലെ, എല്ലാ കൊട്ടാരത്തിലും ഒരേ സമയം അദ്ദേഹം പ്രവേശിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ സവിശേഷതയുടെ മറ്റൊരു ആവിഷ്കാരമാണ് ഇത്. അപ്പൊ ഭഗവാൻ എത്ര ആയിട്ട് വേണമെങ്കിലും വിസ്തരിക്കാൻ സാധിക്കും അല്ലെ, അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. ഓൾ പവർഫുൾ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ, ഒമിനി പൊട്ടന്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എത്ര ആയിട്ട് വേണമെങ്കിലും വിസ്തരിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ അദ്വിതീയനാണെങ്കിലും ഏകനാണ്. ഭഗവാൻ ഒരാളെ ഉള്ളൂ എങ്കിലും താൻ ആഗ്രഹിക്കുന്നത് പോലെ അസംഖ്യം ആത്മീയ വ്യക്തിത്വ സ്വരൂപങ്ങളായി സ്വയം വിസ്തരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇവിടെ പ്രധാന വാക്കാണ് അസംഖ്യം ആത്മീയ വ്യക്തിത്വ സ്വരൂപങ്ങളാണ്. എല്ലാം ഭഗവാന്റെ ഒരേ രൂപങ്ങൾ തന്നെയാണ്. യഥാർത്ഥ രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷനാകുന്ന വ്യക്തിത്വ സ്വരൂപം ഭഗവാന്റെ തനതായ ഇൻഡിവിജ്വൽ അല്ലെ, ഇൻഡിവിജ്വൽ സ്വരൂപം തനതായ റിയൽ സ്വരൂപമായിട്ടാണ് അവിടെ ഇതും പറയുന്നു, ആത്മീയമായിട്ടുള്ള സ്വരൂപങ്ങളാണ്. അപ്പൊ അല്ലാതെ ഇത് ഭൗതികമല്ല എന്നാണ്. ഭഗവാൻ ഒരിക്കലും ഭൗതികതയിൽ ഭൗതിക ലോകത്ത് ജീവിക്കുന്നെങ്കിലും ഒരിക്കലും ഭഗവാൻ ആരായിരുന്നില്ല, ഭൗതികത ഉള്ള ആളായിരുന്നില്ല, ഭൗതികനായിരുന്നില്ല, ആധ്യാത്മികതയിലായിരുന്നു, അല്ലെങ്കിൽ അതീന്ദ്രിയ തലത്തിലായിരുന്നു എപ്പോഴും. നിരപേക്ഷൻ എന്ന് വെച്ചാൽ ഭഗവാൻ അബ്സല്യൂട്ട് ആയിട്ടുള്ള ആൾ, സുപ്രീം അബ്സല്യൂട്ട് ഭഗവാൻ ഏകനാണെന്നും എങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്ന ഇവിടെ അസംഖ്യനാകുന്നുവെന്ന് ശ്രുതി മന്ത്രത്തിൽ സ്ഥിരീകരിക്കുന്നു. നമുക്ക് ശ്രുതികളൊക്കെ അറിയാം അല്ലെ, വേദങ്ങളും ഉപനിഷത്തുക്കളും അതൊക്കെയാണ് ശ്രുതികളെന്ന് പറയുന്നത്. വാമൊഴിയായിട്ട് പകർന്നു കൊടുക്കുന്നവയാണ് ഏതായിട്ട് പറയുന്ന ശ്രുതി, കേൾക്കുന്നവയാണ് അല്ലെ, കേട്ടു പഠിക്കുന്നവയാണ്. പരമപുരുഷനായ ഭഗവാന്റെ ഈ അനേക വിധങ്ങളായ വിസ്തരണങ്ങൾ പൂർണ്ണ അംശങ്ങളായും വിഭിന്ന അംശങ്ങളായും ആവിഷ്കൃതമാകുന്നു. ഭഗവാൻ ഓരോ വിസ്തരണങ്ങൾ എടുക്കുമ്പോൾ, അവതാരങ്ങൾ എടുക്കുമ്പോൾ എന്തായിട്ട് വരുന്നു, നമ്മൾക്കറിയാം ഭഗവാൻ പല പല വിസ്തരണങ്ങൾ എടുത്തു, അവതാരങ്ങളൊക്കെ എടുത്തു അല്ലെ. അപ്പൊ ആ അവതാരങ്ങളൊക്കെ എടുക്കുമ്പോൾ ഭഗവാൻ ചിലപ്പോ എന്തായിട്ട് വരുന്നുണ്ട്, പൂർണ്ണ അംശങ്ങളായിട്ട് വരും, ചിലപ്പോൾ വിഭിന്ന അംശങ്ങളായിട്ട് വരും. അപ്പം സെപ്പറേറ്റഡ് ആയിട്ടുള്ളതിനാണ് വിഭിന്ന അംശം എന്ന് പറയുന്നത്. മറ്റതെന്താണ്, പൂർണ്ണ അംശമായിട്ട് വരുമ്പോ ഭഗവാന്റെ ആവശ്യമുള്ള ശക്തി മുഴുവൻ ഉപയോഗിക്കുന്നു. അതായത് ശ്രീരാമചന്ദ്രൻ, പിന്നെ ഏതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നീ രൂപങ്ങളിൽ വരുമ്പോ അത് പൂർണ്ണ അംശങ്ങളായിട്ടാണ് വരുന്നത്. പൂർണ്ണ അംശങ്ങൾക്ക് ഒരു പ്രധാന ഉദാഹരണം ശ്രീരാമചന്ദ്രനും പിന്നെ ആരുമായിട്ടാണ് വരുന്നത്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് പൂർണ്ണ അംശമായിട്ട് വരുന്നത്. അപ്പൊ അവിടെ പറയുന്ന കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നു അല്ലെ, ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുമ്പോൾ അത് പൂർണ്ണ അംശമായിട്ടാണ്. അതായത് 16 ദിവ്യ ഗുണങ്ങൾ ഉള്ള അല്ലെങ്കിൽ കലകൾ ഉള്ള പൂർണ്ണമായും സജീവവും ഒരൊറ്റ രൂപത്തിൽ പ്രകടവുമായ പരമപുരുഷന്റെ അവതാരമായിട്ടാണ് ശ്രീകൃഷ്ണ രൂപത്തെ നമ്മൾ കണക്കാക്കുന്നത്. അതാണ് പൂർണ്ണ അംശമായിട്ട് പറയുന്നത്. അപ്പൊ ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ബ്രജഭൂമിയിലും മധുരയിലും ദ്വാരകയിലും ഒക്കെ മനുഷ്യനെ പോലെ തോന്നിച്ച ലീലകളിൽ ഏർപ്പെട്ടു എങ്കിലും അദ്ദേഹം മനുഷ്യ സമാനമായ ലീലകളിൽ ഏർപ്പെട്ടു എങ്കിലും അദ്ദേഹം ആരായിരുന്നു, പൂർണ്ണ അംശ അവതാരമായിരുന്നു. അതായത് ഭഗവാൻ ഒരു അവതാരിയായിട്ടാണ് വന്നത് അല്ലെ, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ അവതാരത്തിലാണ് ഷഡ് ഐശ്വര്യങ്ങൾ പൂർണ്ണമായിട്ട് പ്രകടിപ്പിക്കുന്നത്. 6 ഐശ്വര്യങ്ങൾ നമ്മൾ നേരത്തെ വായിച്ചവ പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് പൂർണ്ണ അംശം തന്നെയാണ് ശ്രീരാമചന്ദ്രനും. മഹത്വത്തിന്റെ നീതിയുടെ ഏതാണ് അതിലെ 12 മുതൽ 14 വരെയുള്ള ഗുണങ്ങളാണ്, കലകളാണ് അവിടെ ശ്രീരാമൻ കാണിച്ചത്. അത് സജീവ രശ്മികളുള്ള ഒരു പൂർണ്ണ പ്രകടനമായിട്ടാണ് ശ്രീരാമചന്ദ്രനും ഇതാണ് ഇവിടെ വിസ്താരം എടുത്തത് അല്ലെങ്കിൽ അവതാരം എടുത്തത് എന്നാണ് പറയുന്നത്. വിഭിന്ന അംശം എന്ന് പറയുമ്പോ ആവേശ അംശം, നമ്മൾ ആവേശ ശക്തിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആവേശാവതാരം നമ്മൾ പഠിച്ച്, ആവേശാവതാരം അല്ലെങ്കിൽ ഏതാണ്
ശാക്തീകരിക്കപ്പെട്ട അവതാരം അതായിട്ടാണ് വിഭിന്ന അംശമായിട്ട് പറയുന്നത്. അതായത് സെപ്പറേറ്റഡ് ആയിട്ടുള്ള ശക്തിയായിട്ട് അവതരിക്കുന്നതാണ്. അവിടെ എന്താണ് ഭാഗികമായിട്ട് ശക്തി ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പൊ നരസിംഹമൂർത്തി ഭാഗികമായിട്ട് ഒരൊറ്റ കാര്യത്തിന് വേണ്ടി അവതരിച്ചു അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ശക്തിയെ അവിടെ ഉപയോഗിക്കത്തുള്ളൂ. അതാണ്. പിന്നെ എന്താണ് നമ്മൾ 11-ാം അധ്യായത്തില് ഭഗവാന്റെ 10-ാം അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികളൊക്കെ ഭഗവത്ഗീതയെ പഠിച്ചു അല്ലേ. ആ വിഭൂതികളും എല്ലാം ഏതായിട്ടാ വരുന്ന വിഭിന്ന അംശങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. 10-ാമത്തെ അധ്യായത്തിൽ പഠിച്ച എല്ലാ വിഭൂതികളും അർജുനൻ ഒരു വിഭൂതിയാണ് അല്ലെ. ഓരോരുത്തരും ഓരോ വിഭൂതി. ഇപ്പൊ ഹിമാലയം എന്താണ്, പിന്നെ ഏതാണ് പർവ്വതങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഏതാണ് വസിഷ്ഠൻ എന്തായിരുന്നു, അല്ലെങ്കിൽ വ്യാസ മഹർഷി എന്തായിരുന്നു, നാരദ മഹർഷി എന്തായിരുന്നു എന്നൊക്കെ ആ വിഭൂതികളിൽ നമ്മൾ പഠിച്ചു. അപ്പം ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ആരായിട്ടാണ് അതിൽ കണ്ടത്? ഭഗവാന്റെ വിഭൂതിയായിട്ടാണ് 10-ാമത്തെ അധ്യായത്തില് നമ്മൾ കാണുന്നത്. അതാണ് വിഭൂതി അല്ലെങ്കിൽ എംപവേർഡ്. ഇംഗ്ലീഷിൽ പറയുമ്പോൾ എംപവേർഡ്. അതേസമയം അത് പാർഷ്യലാണ്, ഭാഗികമായിട്ട് ശക്തി ഉപയോഗിക്കുന്നുള്ളൂ. ശക്ത ആവേശ അവതാരങ്ങളായിട്ട് അവയെ കണക്കാക്കുന്നു. പിന്നെ നമുക്ക് ബ്രഹ്മാവ് ക്രിയേഷന് വേണ്ടി, റിക്രിയേഷന്, രണ്ടാമത്തെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയാണ് ബ്രഹ്മാവ് വന്നത് അല്ലേ. അപ്പൊ അർജുനൻ പിന്നെ അർജുനനും ശക്തി ആയുധ ശക്തിയുടെ വിഭൂതിയായിട്ട് വരുന്നു. അങ്ങനെ ഓരോരുത്തരും. പിന്നെ ആരും വരുന്നുണ്ട്? നമ്മളെ പോലുള്ള എല്ലാ ജീവസത്തകളും ഭഗവാന്റെ അംശമായിട്ടാണ് വരുന്നത് അല്ലേ. നമ്മളിൽ എന്തുണ്ട്? ആത്മാവുണ്ട്, ഭഗവാന്റെ അംശമുണ്ട് അല്ലേ. അപ്പൊ ജീവസത്തകളും വിഭിന്ന ശക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇതിവിടെ പറയുന്നത് എന്താണ്? അപ്പൊ വിസ്തരണങ്ങൾ പൂർണ്ണ അംശങ്ങളായും വിഭിന്ന അംശങ്ങളുമായിട്ട് ആവിഷ്കൃതമാകുന്നു. വിഭിന്ന അംശങ്ങൾ അദ്ദേഹത്തിന്റെ ശക്തിയുടെ പ്രതിരൂപങ്ങളും പൂർണ്ണ അംശങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ആവിഷ്കരണങ്ങളും ആകുന്നു. വ്യക്തിത്വം നമ്മൾ പറഞ്ഞു, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, അതൊക്കെ പൂർണ്ണമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. മറ്റതൊക്കെ പ്രതിരൂപങ്ങളാണ്, അംശങ്ങൾ മാത്രമായിട്ട് വരുന്നുണ്ട്. അപ്രകാരം പരമദിവ്യോത്തമ പുരുഷൻ സ്വയം 16,108 പൂർണ്ണ അംശമായിട്ട് പ്രകടമാകുകയും ജീവസത്തകളും എന്താന്നാ പറഞ്ഞത്? ഇതായിട്ട് വരുന്ന സെപ്പറേറ്റഡ് ആയിട്ടുള്ളതാണ് അല്ലെ, വിഭിന്ന അംശം. ഇവിടെയാണെങ്കിൽ 16,108 ആ പത്നിമാരാരാണ്? പൂർണ്ണ അംശങ്ങളായിട്ടാണ് വന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഏകകാലത്ത് എല്ലാ രാജ്ഞിമാരുടെയും കൊട്ടാരങ്ങളിൽ പ്രവേശിക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ ഭഗവാൻ എന്തു ചെയ്തു? ഭാര്യമാരല്ല, ഭഗവാൻ. ഭാര്യമാരും ഏതിലാണ്? അതീന്ദ്രിയ തലത്തിലുള്ളവർ തന്നെയാണ്. ഭഗവാനോടൊപ്പം ഗോലോകത്തും വൈകുണ്ഠത്തും ഒക്കെ ഉണ്ടായിരുന്നവരാണ് ഈ 16,108 പത്നിമാരായിട്ട് മാറിയത്. അവർ പല പല യുഗങ്ങളായിട്ട് ഭഗവാന് ഭർത്താവായി കിട്ടണമെന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്തവരും ഒക്കെയാണ്. ഇപ്പം മാതാപിതാക്കളായവരും ഒക്കെ ധാരാളം അല്ലെ വർഷങ്ങൾ തപസ് ചെയ്തവരാണ് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ ഇവിടെ ഭാര്യമാരും വെറുതെ ഭാര്യമാരായതല്ല, ഭഗവാനോടൊപ്പം വൈകുണ്ഠത്തിലും ഗോലോകത്തും ഒക്കെ ഉണ്ടായിരുന്നവരും യുഗങ്ങളോളം തപസ് ചെയ്ത് ഭഗവാനെ തന്നെ ഭർത്താവായിട്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ച് വന്നവരാണ്. അതുകൊണ്ടാണ് അവരെല്ലാം അതീന്ദ്രിയ തലത്തിലുള്ളവരാണെന്ന് പറയുന്നത്. അപ്പൊ ഈ 16,108 കൊട്ടാരങ്ങളിലും എന്ത് ചെയ്തു? ഭഗവാൻ പൂർണ്ണ അംശമായി പ്രകടമായി. അതായത് ശ്രീകൃഷ്ണ രൂപത്തിൽ തന്നെ എല്ലാ ശക്തിയും അല്ലെ, എല്ലാ പവറോട് കൂടിയും സൗന്ദര്യത്തോടു കൂടിയും സമ്പത്തോടു കൂടിയൊക്കെ ആയിട്ടാണ് അദ്ദേഹം അവിടെ പ്രത്യക്ഷനായത്. അദ്ദേഹത്തിന് അവണ്ണം പ്രവർത്തിക്കാൻ സാധ്യമാകയാൽ അദ്ദേഹത്തെ യോഗേശ്വരൻ എന്ന് പറയുന്നു. യോഗ നമുക്കറിയാം, യോഗ എന്ന് പറയുമ്പോൾ ശക്തിയാണ് അത് അല്ലെ, അല്ലെങ്കിൽ അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നതുമാണ്. ഇവിടെ എല്ലാ യോഗികളുടെയും ഈശ്വരൻ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ യോഗികളുടെയും ഈശ്വരൻ എന്ന് പറയുമ്പോൾ എല്ലാ ശക്തിയും അദ്ദേഹത്തിനുണ്ട്. യോഗിക്ക് ശക്തി കിട്ടുന്നുണ്ടല്ലേ, എല്ലാ ശക്തികളും ആർക്ക് കിട്ടുന്നുണ്ട്? യോഗികൾക്ക് കിട്ടും. അവരത് ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യും അല്ലെ. അപ്പൊ ഉപയോഗിച്ചാൽ ഭഗവാനെ പോലെ ആകാം അല്ലെ, വലുതാകുക, ചെറുതാകുക തുടങ്ങിയ ശക്തികളൊക്കെ ഉണ്ട്. നമുക്ക് കപിലമുനിയുടെ പിതാവിന്റെ ആകാശ കൊട്ടാരം ഉണ്ടാക്കി അല്ലെ, അദ്ദേഹത്തിന്റെ യോഗശക്തി കൊണ്ട്. അപ്പൊ അതേപോലെ അതുകൊണ്ടാണ് യോഗ ഈശ്വരൻ, യോഗികളുടെ ഈശ്വരൻ, അതില് ഒന്നാമൻ, ശ്രേഷ്ഠൻ എന്ന് പറയുന്നു.
സാധാരണയായി ഒരു യോഗിക്ക് പരമാവധി തന്റെ ശരീരത്തിൽ 10 മടങ്ങ് വിസ്തരണങ്ങളായി സ്വയം വിസ്തൃതമാകാൻ കഴിയുന്നു. അപ്പൊ എന്താണ്, ഒരു യോഗിക്ക് 10 എന്ത് ചെയ്യാൻ, വിസ്തരിക്കാൻ സാധിക്കും. എന്നാൽ ഭഗവാനാണെങ്കിലോ ആയിരക്കണക്കിനോ ദശലക്ഷക്കണക്കിനോ തനിക്ക് ഇഷ്ടമുള്ളത്ര വിസ്തരിക്കാൻ കഴിയും. അതാണ് നമ്മൾ ബ്രഹ്മവിമോഹന ലീലയിൽ കണ്ടതല്ലേ. 9 ലക്ഷം പശുക്കളും അതിന്റെയൊക്കെ കുട്ടികളും ഒക്കെ ഉണ്ട്. പിന്നെ ഗോപകുമാരന്മാരും ഉണ്ടല്ലേ. അപ്പൊ എല്ലാമായിട്ട് ഭഗവാൻ വിസ്തരിച്ചു ബ്രഹ്മവിമോഹന ലീലയിൽ. അപ്പൊ എന്താണ്, ദശലക്ഷക്കണക്കിന് ആയിട്ട് വിസ്തരിച്ചതിന്റെ ഉദാഹരണമാണ് അത്. ശ്രീകൃഷ്ണ ഭഗവാൻ 16,000-ലധികം പത്നിമാരെ പാണി ഗ്രഹണം ചെയ്തു എന്നറിയുന്നതിൽ അവിശ്വാസികൾ അത്ഭുത പരതന്ത്രരാകുന്നു. അപ്പൊ എന്താണ്, ഭഗവാൻ ഇത്രയും പേരെ ഒരേ സമയം ശ്രീകൃഷ്ണന് വിവാഹം കഴിക്കാൻ സാധിച്ചോ എന്നാണ് അവർ ചോദിക്കുന്നത്. എന്തെന്നാൽ അവർ കൃഷ്ണ ഭഗവാനെ അവരിൽ ഒരാളായി ചിന്തിക്കുകയും ഭഗവത് ശക്തിയെ സ്വന്തം പരിമിതമായ ശക്തിയാൽ അളക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവത് ഭക്തനല്ലാത്തത് കൊണ്ട് അവർക്ക് എന്താണ്, ഭഗവാന്റെ ശക്തിയെ കുറിച്ച് അറിയാനും സാധിക്കത്തില്ല. അദ്ദേഹം ആരാണ്, വെറും ഒരു മനുഷ്യൻ, തന്നെ പോലെ വെറും ഒരു മനുഷ്യൻ എന്ന് ചിന്തിക്കുന്ന കൃഷ്ണ. ആകയാൽ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ വിസ്തരണങ്ങൾ മാത്രമായ ജീവസത്തകളുടെ തലത്തിലല്ല ഒരിക്കലും ഭഗവാൻ എന്ന് മനസ്സിലാക്കണം. നമ്മൾ ആരാണ്, തടസ്ഥ ശക്തികളാണ് അല്ലെ. ജീവസത്തകൾ തടസ്ഥ ശക്തികളാണ്. നമുക്കെന്താണ്, ഭക്തിയിലോട്ടും പോകാം, വേണമെങ്കിൽ ഭൗതികതയിലോട്ടും പോകാം എന്ന് പറയുന്ന നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. എങ്കിലും നമുക്ക് അത് നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ, ഭക്തി മാർഗത്തിൽ പോകുന്നില്ല എങ്കിൽ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പൊ നമ്മുടെ ശക്തികൾ കുറയും. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ ശക്തിയും ശക്തിമാനും തമ്മിൽ ഗുണത്തിൽ വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളുവെങ്കിലും ഒരിക്കലും അവയെ തുല്യമായി ഗണിക്കരുത്. ഇപ്പൊ നമ്മൾ ശക്തി, ഇപ്പൊ എനർജി എന്ന് പറയുമ്പോൾ ഏതാണ്, ഇലക്ട്രിസിറ്റി. അപ്പൊ ഇലക്ട്രിസിറ്റി നമ്മൾ സ്വിച്ച് ഇടുമ്പോൾ എന്ത് ചെയ്യുന്നു, ലൈറ്റ് കത്തുന്നു. അപ്പൊ ഇലക്ട്രിസിറ്റിയും ലൈറ്റും ഒരുപോലെയാണോ എന്നുള്ളതാണ്. അപ്പൊ ഒരേപോലെ വേണമെങ്കിൽ പറയാം, കാരണം ഇലക്ട്രിസിറ്റി പാസ് ചെയ്തത് കൊണ്ടാണ് ലൈറ്റ് കത്തിയത് എന്ന് വെച്ചിട്ട് ഇലക്ട്രിസിറ്റിയും ലൈറ്റും ഒന്നുപോലെ ആകുന്നില്ല അല്ലെ. ഇലക്ട്രിസിറ്റി കൊണ്ട് പല പല ലൈറ്റുകൾ കത്തിക്കാം അല്ലെ. ഒരുപാട് കാര്യങ്ങൾ ഇലക്ട്രിസിറ്റി കൊണ്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ശക്തിയും ശക്തിമാനും ഗുണത്തിൽ ഒരുപോലെ ആണെങ്കിലും അവരെന്തല്ല, ഒന്നുപോലെ അല്ല എന്നാണ് പറയുന്നത്. അത് തമ്മില് വ്യത്യാസമുണ്ട്. രാജ്ഞിമാരും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാകുന്നു. അപ്രകാരം ശക്തിമാനും അദ്ദേഹത്തിന്റെ ശക്തികളും തമ്മിൽ ശാശ്വതമായി അന്യോന്യം അതീന്ദ്രിയ ദിവസം വിനിമയം ചെയ്യുന്നു. അപ്പൊ ഇലക്ട്രിസിറ്റിയും ബൾബും തമ്മിൽ ഒരു ബന്ധമുണ്ട് അല്ലെ. രണ്ടും ഒന്നല്ല എങ്കിലും ഒരു ബന്ധമുണ്ട്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ വിസ്തരണങ്ങളായിട്ട് വന്ന് ഈ 16,108 ഭാര്യമാരും ഭഗവാനും തമ്മിലും എന്തുണ്ട്, അതീന്ദ്രിയ തലത്തിൽ ശക്തിയും ശക്തിമാനും എന്നതുപോലെ ഒരു ബന്ധമുണ്ട് എന്നാണ് ഇവ ഭഗവത് ലീലകളെന്ന് അറിയപ്പെടുന്നു. അപ്പൊ ശക്തിയും ശക്തിമാനും തമ്മിലുള്ള ബന്ധം എന്തായിട്ടാണ് കണക്കാക്കുന്നത്, ഭഗവാന്റെ ലീലകളായിട്ട് കണക്കാക്കുന്നു. ആകയാൽ ഭഗവാൻ ഇത്രയധികം പത്നിമാരെ വിവാഹം ചെയ്തു എന്നറിയുന്നതിൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. പ്രത്യുത പകരം ഭഗവാൻ 16,000 ദശലക്ഷം പത്നിമാരെ വിവാഹം കഴിച്ചു എന്നിരിക്കില്ല. 16,108 പകരം 16,000 ദശലക്ഷം പത്നിമാരെ വിവാഹം കഴിച്ചു വന്നു ഇരിക്കലും അദ്ദേഹം തന്റെ അപരിമിതവും അളക്കാൻ പറ്റാത്ത അക്ഷയമില്ലാത്ത ശക്തി പരിപൂർണമായും പ്രകടമാക്കുന്നില്ലെന്ന് ഉറപ്പിച്ചറിയുന്നു. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ശക്തി അളക്കാൻ പറ്റാത്തതാണ് അല്ലെ. അത് മുഴുവനായിട്ടും ഒരിക്കലും ഉപയോഗിക്കുന്നില്ല എന്നാണ്. അദ്ദേഹം അതൊക്കെ ഭാഗികമായിട്ട് ഉപയോഗിക്കുന്നുള്ള ആവശ്യാനുസരണം. അദ്ദേഹം 16,000 പത്നിമാരെ മാത്രം വിവാഹം ചെയ്യുകയും ഓരോരോ കൊട്ടാരങ്ങളിലും വിഭിന്നനായി പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ ഏതൊരു മനുഷ്യനും അവൻ എത്ര തന്നെ ശക്തനായിരുന്നാലും ഭഗവാൻ ഒരിക്കലും അവന് സമനോ താഴെയോ ഇല്ലെന്ന് ഭൂതലത്തിലെ മാനവ ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെടുത്തി. നിങ്ങൾക്ക് ഒരു ചോദ്യം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഈ പാരഗ്രാഫ് നന്നായിട്ട് വായിച്ചോളുക. അപ്പൊ എന്താണ് ഭഗവാൻ ശക്തിയും എന്താണ് എനർജറ്റിക്കും. ശക്തി കിട്ടിയ ആള് എനർജറ്റിക്, ഭഗവാൻ ശക്തിയാണ്, ആ ശക്തി കിട്ടിയ ആള് എനർജറ്റിക്. അപ്പൊ ഇത് രണ്ടും ശക്തിയും ശക്തിമാനും എന്താണ് ഏതാണ്ട് ഒരുപോലെ എന്ന് ബന്ധമുണ്ട് എന്ന് പറയുമെങ്കിലും എന്താണ് ഈ ശക്തി കിട്ടിയ ആള് ഭഗവാൻ സമനായോ പിന്നെ ഏതാണ് ഭഗവാൻ ഒരിക്കലും അവന് സമമായോ താഴെയോ അല്ല. നമ്മൾ പഠിച്ചു ഭഗവാൻ എപ്പോഴും എന്താണ്
മുകളിലാണ്, സ്വരാടാണെന്ന് നമ്മൾ ഫസ്റ്റ് ശ്ലോകത്തിൽ പഠിച്ചല്ലേ. എല്ലാത്തിനും അതീതനായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പൊ എത്ര ശക്തി കിട്ടിയാലും ആരും ഭഗവാന് തുല്യമായോ പിന്നെ ഭഗവാന് മുകളിലായോ വരുന്നില്ല എന്നാണ്. ഭഗവാന് താഴെയോ ഭഗവാന് സമനായോ ആരും വരുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ ആരും തന്നെ ഭഗവാന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. എല്ലാ വിധത്തിലും ഭഗവാൻ സദാ ശ്രേഷ്ഠനാകുന്നു. അപ്പൊ ഇവിടെ ഒരു വാക്യം പറയുന്നു, ദൈവം വലിയവനാണ് എന്നത് ശാശ്വത സത്യമാണ്. അതായത് ഭഗവാനെ ഒരിക്കലും നമുക്ക് അളക്കാൻ പറ്റത്തില്ല. ഭഗവാനോട് കൂട്ടിച്ചേർക്കാനായിട്ട് ആരെയും ശക്തിയിൽ ആരും ഭഗവാന് തുല്യമാകത്തില്ല. ഭഗവാന് ഉയരത്തിലും ഭഗവാനേക്കാൾ മുകളിലും ആരും ആകത്തില്ല. അങ്ങനെ വരുമ്പോ ഭഗവാൻ ആരാണ്? ശ്രേഷ്ഠനാണ്, വലിയവനാണ്. ഭഗവാനെ നമുക്ക് അളക്കാൻ സാധിക്കത്തില്ല. അതെന്താണ്? ഒരു ശാശ്വത സത്യമാണ്, എന്നെന്നും നിലനിൽക്കുന്ന ഒരു സത്യം. ആയതിനാൽ കുരുക്ഷേത്ര യുദ്ധനിമിത്തം ദീർഘകാലം ഭവനത്തിൽ നിന്നും വിട്ടുനിന്ന തങ്ങളുടെ ഭർത്താവിനെ ദൂരെ നിന്ന് കണ്ട മാത്രമേ രാജ്ഞിമാർ ധ്യാന നിദ്രയിൽ നിന്ന് ഉണരുകയും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതിൽ നിന്ന് ഉണരുകയും അവരുടെ പ്രിയതമനെ സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്തു. യാജ്ഞവൽക്യന്റെ ധാർമ്മിക അനുശാസന അനുസരിച്ച് ഭർത്താവ് ഭവനത്തിൽ നിന്ന് വിദൂരത്തിലായിരിക്കുന്ന കാലത്ത് ഒരു സ്ത്രീ സാമൂഹ്യ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനോ ശരീരത്തെ അലങ്കരിക്കാനോ പാടുള്ളതല്ല. അതായത് മറ്റു പുരുഷന്മാരെയൊന്നും അട്രാക്ട് ചെയ്യുന്ന തരത്തില് സ്ത്രീ വസ്ത്രധാരണോ അലങ്കാരങ്ങളോ ഒന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. അത് ഏതാണ്? നമ്മൾ ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് പണ്ട് കാലത്ത് സമൂഹം മൊത്തം ആണായാലും പെണ്ണായാലും ജീവിച്ചിരുന്നത്. അപ്പൊ സ്ത്രീ പുരുഷ വ്യത്യാസം അവിടെ ധർമ്മശാസ്ത്രങ്ങൾ അനുസരിക്കുന്നതിലില്ല. അപ്പൊ യാജ്ഞവൽക്യന്റെ ധർമ്മശാസ്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഭർത്താവില്ലാത്തപ്പോ ഭാര്യ എന്ത് ചെയ്യാൻ പാടില്ല? സമൂഹ ചടങ്ങുകളിൽ പങ്കെടുക്കണ്ട പാടില്ല. ശരീരത്തെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഭരണങ്ങളൊന്നും അണിയുകയും വേണ്ട. കൂടാതെ അവർ ചിരിക്കുകയോ ഏത് സാഹചര്യത്തിലോ ഏതെങ്കിലും ജനങ്ങളുടെ വസതിയിൽ പോകുകയോ ചെയ്യരുത്. ചിരിക്കുക എന്ന് വെച്ചാൽ മൗനായിട്ടിരിക്കണോ നല്ല ഉദ്ദേശിക്കുന്ന ഏറെ ആഹ്ലാദം ഭർത്താവ് ഉള്ളപ്പോഴേ കൂടുതൽ ആഹ്ലാദിക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നേരോ വാപ്പൂട്ടി ഇരിക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത് ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കാതെ ഭർത്താവിനെ ചിന്തിച്ച്, അല്ലെങ്കിൽ ഇവിടെ ഭഗവാനും കൂടെയാണ് അല്ലെ, അപ്പൊ ധ്യാനത്തിൽ മുഴുകി ഇരിക്കുക എന്നുള്ളതാണ്. ഇത് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടാണ് യാജ്ഞവൽക്യന്റെ ധർമ്മശാസ്ത്രം വരുന്നത്. ഭർത്താക്കന്മാർ ഭവനത്തിൽ നിന്നും വിദൂരത്തിലായ സ്ത്രീജനങ്ങളുടെ വ്രതമാണത്. അതാ നേരത്തെ ഞാൻ പാഞ്ചാലി ചെയ്തതും പറഞ്ഞത്. അതേസമയം വൃത്തിഹീനമായി അവർ ഭർത്തൃസമക്ഷം ഒരിക്കലും പ്രത്യക്ഷരാകരുത് എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നു. ഭർത്താവ് എത്തിയാൽ അവർ എന്തായിരിക്കണം? നല്ലതായിട്ട് മോടി ആയിട്ടുള്ള വസ്ത്രധാരണമൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്താ കേൾക്കുന്നത്? ഏത് നേരം ഒരു മൂദേവിയുടെ മുഖം കണ്ട് മടുത്തു എന്ന് പറയല്ലേ. അങ്ങനെ മൂദേവികളാകരുത് എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും ആരായിരിക്കണം? ലക്ഷ്മിമാരായിരിക്കണം എന്നാണ് പറയേണ്ടത്. അതായത് സന്തോഷിച്ച് വളരെ സന്തോഷത്തെ ഭർത്താവിനെ സ്വീകരിക്കാനും ഭർത്താവിനെ ശുശ്രൂഷിക്കാനും ഒക്കെ ചെയ്യണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അവർ ആഭരണങ്ങളാൽ അലങ്കൃതയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് എപ്പോഴും സന്തോഷത്തോടെ ഉല്ലാസഭരിതമായിട്ടായിരിക്കണം ഭർതൃസമക്ഷം പ്രത്യക്ഷയാകേണ്ടത്. നമ്മളത് നമ്മള് മഹാഭാരതം ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവരുടെ വേഷവിധാനമൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും. എപ്പോഴും അവരെന്താണ് നല്ല ഗെറ്റപ്പിലൊക്കെയാണ് എപ്പോഴും കാണുക അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭാവത്തെ കുറിച്ച് ചിന്തിച്ച് ധ്യാനമഗ്നരായി രാജ്ഞിമാരെല്ലാം സദാ അദ്ദേഹത്തെ ധ്യാനിക്കുകയായിരുന്നു. ഭഗവാനെ ധ്യാനിക്കാതെ ഭഗവത് ഭക്തർക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് സാധ്യമല്ല. ഇവിടെ എന്താ? രാജ്ഞിമാർ വെറും പത്നിമാരായിട്ടല്ല കാണുന്നത്. പിന്നെ എന്താണ്? അവർ ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ് അല്ലെ. ശുദ്ധ ഭക്തരായതുകൊണ്ടാണ് ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടിയത് തന്നെ. അപ്രകാരമാകിയാൽ ദ്വാരകയിലെ ഭഗവാന്റെ ലീലകളിൽ രാജ്ഞിമാരായി അവതരിച്ച ഐശ്വര്യ ദേവതകളെ കുറിച്ച് എന്ത് പറയാനാണ്? അപ്പൊ അവരെ കുറിച്ച് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ടല്ലേ. അപ്പൊ ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവിമാരുടെ ഐശ്വര്യ ദേവതമാരാൽ ആരാധിക്കപ്പെട്ടും പിന്നെ ശുശ്രൂഷിക്കപ്പെട്ടുമാണ് ഭഗവാൻ ധാമത്തിൽ കാണുന്നതെന്ന് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് നേരിട്ട് കണ്ട കാര്യമാണ് ഈ പറയുന്നത്. അവരെ ഒരിക്കലും ഭഗവാനിൽ നിന്ന് വേർപെടുത്തുക സാധ്യമല്ല. അപ്പൊ എന്താണ്?
ശാരീരികമായിട്ട് അകന്നു നിൽക്കുകയാണെങ്കിലും അവരെപ്പോഴും എന്താണ് മാനസികമായി ഹൃദയം കൊണ്ട് എപ്പോഴും അടുത്താണ് ഇരിക്കുന്നത്. തന്റെ പ്രത്യക്ഷ സാന്നിധ്യത്താലോ അല്ലെങ്കിൽ അവരുടെ ധ്യാന സമാധി മൂലമോ ഭഗവാൻ സദാ അവരോടൊപ്പമുണ്ട്. അപ്പൊ നേരിട്ടോ അല്ലാതെയോ അല്ലെ, അവരുടെ മനസ്സിൽ ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനുണ്ട്. അങ്ങനെ വരുമ്പോ ഭഗവാന്റെ ഹൃദയത്തിലും ഭക്തരായിട്ടുള്ള ഈ രാജ്ഞിമാർ എപ്പോഴും ഉണ്ടല്ലേ. പിന്നെ നേരിട്ട് ഭഗവാനെ കാണുമ്പോ അതാണ് പ്രത്യക്ഷം, അല്ലെങ്കിൽ എന്താണ് ധ്യാന സമാധി മൂലമോ അല്ലെ, അങ്ങനെ ഭഗവാനെ എപ്പോഴും ഭഗവാനും ഭാര്യമാരും ഒരുമിച്ചാണ്. ഗോകുളം മേയ്ക്കാനായി ഭഗവാൻ ദൂരവനത്തിലായിരുന്നപ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർക്ക് ഭഗവാനെ വിസ്മരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ എന്താണ് അവിടെ നമ്മൾ പഠിച്ച ഗോപിക ഗീതം അല്ലെ. അപ്പൊ അവര് ഭഗവാനെ കുറിച്ച് ഓരോന്നിങ്ങനെ പറഞ്ഞ് വിഷമിക്കുകയും ഭഗവാനെ വർണ്ണിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഗോപിക ഗീതത്തിൽ വരുന്നത്. ബാലനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗ്രാമത്തിൽ ഇല്ലാതിരിക്കുമ്പോൾ, അതായത് പശുക്കളെ മേയ്ക്കാനായിട്ട് പോകുമ്പോ പശുക്കളെ നേരത്തെ പശുക്കുട്ടികളെ ആയിരുന്നു അല്ലെ, അദ്ദേഹത്തിന്റെ മൃദുലമായ പാദങ്ങളിൽ പരുക്കനായ നിലത്ത് നടക്കുന്നതിനെ കുറിച്ച്, പാദങ്ങളാൽ പരുക്കമായ നിലത്ത് നടക്കുന്നതിനെ കുറിച്ച് വീട്ടിലിരിക്കുന്ന ഗോപികമാർ ആശങ്കപ്പെടുമായിരുന്നു. അപ്രകാരം ആലോചിച്ച് അവർ ചിലപ്പോൾ ധ്യാന സമാധിയിൽ പരവശരാകുകയും ഹൃദയവ്യഥ അനുഭവിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ കാണാത്തപ്പോൾ ഗോപികമാരും എന്ത് ചെയ്തിരുന്നാണ്, ധ്യാന സമാധിയിൽ ഇരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പൊ അവർക്ക് എന്താണ്, വളരെയധികം മനോവേദന അനുഭവപ്പെട്ടു. ശുദ്ധ ഭഗവത് സഹചാരികളുടെ അവസ്ഥ അത്തരത്തിലുള്ളതാകുന്നു. അപ്പൊ നമ്മള് ശുദ്ധ ഭക്തരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാനെ കാണാതെ അവരെന്ത് ചെയ്യുന്നു, ഹേ കൃഷ്ണ അങ്ങ് എവിടെ എന്നൊക്കെ പറഞ്ഞ് ആലമുറയിടുന്ന ആചാര്യന്മാരുണ്ട്. അത്രയ്ക്ക് ശുദ്ധ ഭക്തരായിരിക്കും അവർ. അപ്പൊ ഭഗവാനെ കാണാതപ്പോ അവർക്ക് വെപ്രാളമാണ് കാണുന്നത്, വെപ്രാളമായിരിക്കും. നമുക്ക് ഭഗവാനെ കാണാത്തോണ്ടാണ് നമുക്ക് വെപ്രാളം ഇല്ലാത്തത് അല്ലെ. അവർക്കൊക്കെ ഭഗവാനെ കാണാനായിട്ടുള്ള ശക്തി കിട്ടുന്ന ഭക്തി മൂലം ആ കഴിവ് അവർക്ക് കിട്ടുന്നു. അങ്ങനെ കാണാതാകുമ്പോ അവരെന്ത് ചെയ്യുന്നു, നിലവിളിക്കും, ഭഗവാനെ വരൂ കാണട്ടെ എന്നും പറഞ്ഞിട്ട് നിലവിളിക്കും. ഇപ്പോൾ എന്താണ്, ഭഗവാനെ ദൂരെ നിന്നും ദർശിച്ച മാത്രമേ തന്നെ അവർ മേൽ വിവരിച്ച പ്രകാരമുള്ള സ്ത്രീകളുടെ വ്രതങ്ങൾ ഉൾപ്പെടെ യാജ്ഞവൽക്ക യാജ്ഞവൽക്ക ധർമ്മം ശാസ്ത്രം അനുസരിച്ചുള്ള രീതിയിൽ അവർ എന്ത് ചെയ്തു, മുഴുകയായിരുന്നു. പതിവായ എല്ലാ ജോലികളും ഉപേക്ഷിച്ചു. ഈ സന്ദർഭത്തിൽ പതിവായ ഒരു മാനസിക പ്രതികരണം ഉണ്ടായിരുന്നുവെന്ന് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. ആദ്യമായി തങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് അവർ ഭർത്താവിനെ കാണാൻ ആഗ്രഹിച്ചുവെങ്കിലും സ്ത്രീ സഹജമായ ലജ്ജ തടഞ്ഞു നിർത്തി. അപ്പൊ എന്താണ്, ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അവർക്ക് ഉണ്ടായത്. ഭഗവാനെ കണ്ടപ്പോ ഉടനെ ഭഗവാന് എന്ത് ചെയ്യണം, അടുത്ത് കാണണം, പോകണം, അടുത്ത് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവര് പോയില്ല. കാരണം എന്താണ്, സ്ത്രീ സഹജമായ ലജ്ജ അവരെ തടഞ്ഞു നിർത്തി. എന്നാൽ ശക്തമായ ഹർഷ ഉന്മാദത്താൽ ആ ദൗർബല്യത്തിന്റെ ഘട്ടത്തെ അവർ തരണം ചെയ്യുകയും ഭഗവാനെ ആശ്ലേഷിക്കുവാനുള്ള ആശയത്തിൽ ഉറച്ച് ആ ചിന്ത അവരെ പരിസരബോധം നഷ്ടപ്പെട്ടവരായി തീരുകയും ചെയ്തു. അപ്പൊ മനസ്സിലെന്താണ്, ഹർഷ ഉന്മാദമാണ് അല്ലെ, ഭയങ്കരമായിട്ടുള്ള സന്തോഷം കൂടി അവർക്ക് എന്താണ്, ഭഗവാനെ ആശ്ലേഷിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, അപ്പോഴും അവര് ആ ചിന്തയിൽ അവർക്ക് പരിസരബോധം നഷ്ടപ്പെട്ടു എങ്കിലും അവരെന്ത് ചെയ്തില്ല, ഭഗവാന്റെ അടുത്തേക്ക് ഓടിയെത്തിയില്ല എന്നുള്ളത് അടുത്ത് നമ്മൾ പഠിക്കുന്നുണ്ട്. ഹർഷോന്മാദത്തിന്റെ ഈ പരമാവസ്ഥ മറ്റെല്ലാ ഔപചാരികതകളെയും സാമൂഹ്യ ആചാരങ്ങളെയും നിർമൂലമാക്കുകയും അപ്രകാരം ഭഗവാനെ സന്ധിക്കാനുള്ള പാതയിലെ എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും അവർ മോചിതരാകുകയും ചെയ്തു. ഇതാണ് ആത്മനാഥനായ കൃഷ്ണനെ സന്ധിക്കുന്ന പരമപൂർണാവസ്ഥ. അപ്പൊ അവർ ശാരീരികമായിട്ട് ഭഗവാനെ ആലിംഗനം ചെയ്തില്ല. പക്ഷെ എന്താണ്, അവർ മാനസികമായിട്ട് ഹൃദയത്തിൽ ഭഗവാനെ ആശ്ലേഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ ശാരീരികമായിട്ട് അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ശ്രീലജ്ജ കാരണം ചെയ്യുന്നില്ല. അതുമല്ല, യാജ്ഞവൽക്യ ധർമ്മ ശാസ്ത്രം അനുസരിച്ചും അവർ അത് പൊതു സ്ഥലത്ത് വെച്ച് അങ്ങനെ പുരുഷന്മാരെ ആലിംഗനം ചെയ്യുന്നില്ല. അതേസമയം നമുക്ക് എന്ത് ചെയ്യാം, ഹൃദയം കൊണ്ടും കണ്ണുകൊണ്ടും അല്ലെ മക്കളിലൂടെയും ഒക്കെ നമുക്ക് ആ ആലിംഗനം ലഭ്യമാക്കാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ ശ്ലോകത്തിൽ പറയുന്നു. 32-ാം ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തമാത്മജയ ദൃഷ്ടിഭിരന്തരാത്മന ദുരന്തഭാവാപരിരേ പദ്യം നിരുദ്ധമപ്യാസ്രവ ദംബുനേത്രയോർ
വിലജ്ജതീന ഭൃഗുവര്യ വൈക്ലവാത്. അപ്പൊ ഇവിടെ പറയുന്നു ഓം നമ ഭഗവതേ വാസുദേവായ, ശ്രീലപ്രഭാതയ്ക്ക് ജയ. തം അദ്ദേഹത്തെ ഭഗവാൻ ആത്മജയ പുത്രന്മാരാൽ ദൃഷ്ടിയാൽ അന്തരാത്മന ഹൃദയ അന്തർഭാഗത്താൽ ദുരന്തഭാവാഹ ദുസ്തരമായ ഹർഷോന്മാദം പരിരേഭിരെ ആശ്ലേഷിച്ചു. പതിയും ഭർത്താവ് നിരുദ്ധം വീർപ്പുമുട്ടി. അതങ്ങനെ ആയിരുന്നിട്ടും ആശ്രവത് കണ്ണുനീർ അമ്പു ജലത്തുള്ളികളെ പോലെ നേത്രയോ നയനങ്ങളിൽ നിന്നും വിലജ്ജതീന ലജ്ജാവതികളായ ഭൃഗുവര്യ, അല്ലയോ ഭൃഗുവര്യ. ഇവിടെ ആരാണ് പരീക്ഷത്തിനോട് ആര് പറയുന്നതാണ്? ശുകദേവ ഗോസ്വാമി പറയുന്നതാണ്. ഭൃഗുവര്യ എന്ന് വെച്ചാൽ ഭൃഗുവിന്റെ കുടുംബത്തിൽ ജനിച്ച ആളാണ് പരീക്ഷത്ത് എന്നുള്ളതാണ്. വൈക്ലവ, അത് മനഃപൂർവ്വം അല്ലാതെ. അപ്പോ രാജ്ഞിമാരൊന്നും ഓടിപ്പോയി ഭഗവാനെ ആശ്ലേഷിച്ചില്ല. പകരം എന്ത് ചെയ്തു? ഹൃദയത്തിൽ ആശ്ലേഷണം നടത്തി. പിന്നെ ഏതാണ്? കണ്ണുകൊണ്ട് ആശ്ലേഷണം നടത്തി. പിന്നെ എന്താ പറയുന്നത്? കുട്ടികള് അല്ലെ, ശരീരത്തിന്റെ ഭാഗമാണ് മാതാവിന് കുട്ടികളല്ലേ. അപ്പൊ അവരെ അയച്ചിട്ട് ഭഗവാനെ ആശ്ലേഷണം ചെയ്യാൻ, ഭർത്താവിനെ ആശ്ലേഷണം ചെയ്യാനായിട്ട് അയച്ചു. അങ്ങനെ അവരെന്ത് ചെയ്തു? ശരിക്ക് ഭഗവാനെ ആശ്ലേഷിച്ചതിന് തുല്യമായിട്ട് അവർക്ക് മാറി. പിന്നെ ഏതാണ്? ആ സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുനീര് അല്ലെ, നമുക്ക് സന്തോഷാശ്രുക്കൾ വരും അല്ലെ, അതേപോലെ അവർക്ക് എന്ത് ചെയ്തു? കണ്ണുനീര് ഇങ്ങനെ കണ്ണിൽ നിന്നും നിർഗമിക്കുകയായിരുന്നു. വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭാതർക്ക് ജയ. ദുസ്തരമായ ഹർഷോന്മാദം അത്ര ശക്തമാകയാൽ ലജ്ജാവതികളായ രാജ്ഞിമാർ ഭഗവാനെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ ആദ്യം ആലിംഗനം ചെയ്തു. അപ്പൊ ആദ്യം ഹൃദയം കൊണ്ട് ആലിംഗനം ചെയ്തു, പിന്നീട് അവർ അദ്ദേഹത്തെ ദൃഷ്ടി കൊണ്ട് ആലിംഗനം ചെയ്തു. അതിനുശേഷം പുത്രന്മാരെ ആലിംഗനം ചെയ്യാനായി അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് അയച്ചു. അതിനെന്താ പറയുന്ന? സ്വയം ആശ്ലേഷിക്കുന്നതിന് തുല്യമാണ് പുത്രന്മാര് ഭർത്താവ് പുത്രന്മാരെ ആശ്ലേഷിക്കണം. ഹേ ഭൃഗുവര്യ, അവർ തങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മനഃപൂർവ്വമല്ലാതെ അവർ കണ്ണുനീർ പൊഴിച്ചു. സന്തോഷാശ്രുക്കൾ അവർ പൊഴിക്കുകയായിരുന്നു ചെയ്തത്. അറിയാതെ വരുന്ന അല്ലെ. ഭാവാർത്ഥം ശിലപ്രഭാതർക്ക് ജയ. ശ്രീ സഹജമായ ലജ്ജയാൽ അവരുടെ പ്രിയ പതിദേവനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആലിംഗനം ചെയ്യാൻ രാജ്ഞിമാർക്ക് നിരവധി പ്രതിബന്ധങ്ങൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തെ വീക്ഷിച്ചും അവരുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിവേശിപ്പിച്ചും അവരുടെ പുത്രന്മാരെ ആശ്ലേഷിക്കാനായി അയച്ചുകൊണ്ടും അവർ അദ്ദേഹത്തെ പുണർന്നു. എന്നിട്ടും പരിരംഭണം അപൂർണമാകയാൽ നിയന്ത്രിക്കുവാനുള്ള എല്ലാവിധ ഉദ്യമങ്ങൾ ഉണ്ടായിട്ടും കണ്ണുനീർ അവരുടെ കവിൾത്തടങ്ങളിലൂടെ പ്രവഹിച്ചു. അപ്പൊ അവര് കരയാൻ ഉദ്ദേശിച്ചില്ല. പക്ഷെ എന്താണ്? കണ്ണുനീർ അടക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. പുത്രൻ മാതൃശരീരത്തിന്റെ ഭാഗമായി വളർന്നതാകയാൽ പുത്രനെ ആശ്ലേഷിക്കാനായി അയക്കുന്ന വഴി ഒരുവൾ ഭർത്താവിനെ പരോക്ഷമായി, അതായത് പ്രത്യക്ഷമല്ല പരോക്ഷം, ഇൻഡയറക്റ്റ് വേയില് ആശ്ലേഷിക്കുന്ന. ലൈംഗിക വീക്ഷണകോണിൽ പുത്രൻ ആശ്ലേഷിക്കുന്നത് പതിപത്നി ആലിംഗനം പോകുകയല്ല, എന്നാൽ സ്നേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ആ ആലിംഗനം ഇച്ഛാപൂർത്തിയാകുന്നു. അപ്പൊ പതിയും പത്നിയും ലൈംഗിക ഇച്ഛയോടുകൂടി ആലിംഗനം ചെയ്യുന്നതല്ല. ഒരു പുത്രൻ ഭർത്താവിനെ അമ്മയുടെ ഭർത്താവിനെ അല്ലെങ്കിൽ പിതാവിനെ ആലിംഗനം ചെയ്യുമ്പോൾ ഭാര്യയ്ക്ക് തോന്നുന്ന ആ സന്തോഷം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് മകനെ ആശ്ലേഷിക്കുന്ന വഴി ഭർത്താവിനെ ആശ്ലേഷിച്ചതിന് തുല്യമായിട്ട് മാറുന്നു. നയനങ്ങളാലുള്ള ആലിംഗനം ദാമ്പത്യ ബന്ധത്തിൽ അധികം സാർത്ഥകമാകുന്നു. അപ്പൊ നമ്മളെന്താണ്? കാമുകന്മാരും ഭാര്യ ഭർത്തക്കന്മാരും എപ്പോ കണ്ണുകൾ കൊണ്ട് ആലിംഗനം ചെയ്യും. ആകയാൽ പതിപത്നിമാർക്കിടയിൽ അത്തരം വികാര വിനിമയത്തിൽ ഏതൊരു തെറ്റുമില്ലെന്ന് ശ്രീല ജീവ ഗോസ്വാമി അഭിപ്രായപ്പെടുന്നു. അപ്പൊ നമുക്കെന്താണ്? പതിപത്നിമാർക്ക് കണ്ണുകൊണ്ട് അല്ലെങ്കിൽ ഹൃദയം കൊണ്ട് അല്ലെങ്കിൽ മക്കളിലൂടെ ഭർത്താവിനെ പരോക്ഷമായിട്ട് ആലിംഗനം ചെയ്യാനായിട്ട് സാധിക്കും. ശ്ലോകം 33. യദിയപി അസൗ പാർശ്വഗതോ രഹോ ഗതഃ തദാപി സംഖ്യാംഗ്രിയുഗം നവന്നമം പദേ പദേ കാവിരമീത തത്പാ ചലാവേയ ശ്രീർന ജഹാദി കർഹിചേത് യദ്യപ്യസൗ പാർശ്വഗതോ രഹോ ഗതഃ തഥാപി സപ്തസ്യാംഗ്രിയുഗം നവന്നമം പദേ പദേ കാവിരമീത തത്പാ ചലാബിയ ശ്രീ ന ജഹാദി കർഹിച്ചേത്.
പദാനുപദാർത്ഥ ശീലപ്രഭുപാദർക്ക് ജയ് യതി എന്ന് വരികിലും അഭി നിശ്ചയമായും അസൗ അദ്ദേഹം ശ്രീകൃഷ്ണ ഭഗവാൻ പാർശ്വഗത പാർശ്വത്യ രഹഗത തീർത്ഥം ഏകനായി തഥാപി എന്നിട്ടും തസ്യ അദ്ദേഹത്തിന്റെ അംഗ്രിയുക്തം ഭഗവാന്റെ പാദാംബുജങ്ങൾ നവമായ അതായത് പുതിയതായ പതേ പതേ ഓരോ പദം വെപ്പിലും ആര് തിരിക്കാൻ കഴിയൂ. തത് പദാത് അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നിന്ന് ചലാപി ചലിക്കുന്ന യഥാര് ശ്രീ ഐശ്വര്യദേവത ഒരിക്കലും ജഹാദി ത്യജിക്കുന്നു കർഹിച്ചിത് ഏത് സമയത്ത്. നമ്മളിപ്പോ ഇവിടെ മനസ്സിലാക്കുന്നത് ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ പാദപങ്കജങ്ങൾ തലോടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ലക്ഷ്മി ദേവി ചഞ്ചലയാണ്. എന്നിട്ടും അതായത് സ്ഥിരമായിട്ട് ഒരിടത്തും നിൽക്കാത്തയാളാണ്. നമുക്കറിയാം ഒരു ദിവസം ഇതാണ് ഒരാൾ പെട്ടെന്ന് സമ്പന്നനാകുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നിലം പതിക്കുന്നു അല്ലെ. അപ്പൊ ലക്ഷ്മി ദേവി അനുഗ്രഹിക്കുകയും അനുഗ്രഹങ്ങൾ തിരിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ചലിക്കുന്ന എന്നാണ്, എപ്പോഴും ചഞ്ചലയാണ് ലക്ഷ്മി ദേവി എന്നാണ് പറയുന്നത്. അതേസമയം ഭഗവാനോടൊപ്പം ലക്ഷ്മി ദേവി ഉണ്ടെങ്കിൽ ചഞ്ചലയായിരിക്കത്തില്ല. കാരണം എന്താണ്, ഭഗവാനെ എപ്പോഴും ആർക്ക് കണ്ടുകൊണ്ടിരിക്കണം, ലക്ഷ്മി ദേവിക്ക് കണ്ടുകൊണ്ടിരിക്കണം. ഭഗവാന്റെ പാദപങ്കജങ്ങൾ എപ്പോഴും തലോടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ലക്ഷ്മി ദേവിക്ക് പോലെ എന്നും കണ്ടിട്ടും മതിവരാത്ത എന്നും പുതുമയായിട്ട് തോന്നുന്ന ആ പാദപങ്കജങ്ങളെ മറ്റുള്ള അതീന്ദ്രിയ തലത്തിലുള്ള സ്ത്രീകൾക്ക് പിന്നെ എന്താണ് തോന്നാത്തത് എന്നാണ്. അപ്പൊ ഭഗവാന് ലക്ഷ്മി ദേവിക്ക് ഒരിക്കലും മതിയാകുന്നില്ല. അങ്ങനെ വരുമ്പോ മറ്റു സ്ത്രീകളുടെ കാര്യം പറയേണ്ടതുണ്ടോ? 16,108 സ്ത്രീകളുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നാണ് ഇവിടെ പറയുന്നത്. വിവർത്തന ഭാവാർത്ഥം ശീലപ്രഭാതർക്ക് ജയ ശ്രീകൃഷ്ണ ഭഗവാൻ സദാ അവരുടെ പാർശ്വത്തിൽ തികച്ചും ഏകനായി നിലകൊണ്ടുവെങ്കിലും എല്ലാവരുടെയും കൊട്ടാരത്തിൽ ഒരേ സമയം അദ്ദേഹം ഓരോരുത്തരുടെയും ഭർത്താവായിട്ട് തന്നെ ഗൃഹസ്ഥനായിട്ട് തന്നെ നിലകൊണ്ടു അല്ലെ. അവിടെ ഷെയറിങ് ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ ഒരു കൊട്ടാരത്തിൽ പോയി അവിടെ പൂർണ്ണമായിട്ട് അവിടെ തന്നെയാണ്. അപ്പൊ എല്ലാ കൊട്ടാരങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു തോന്നിച്ചിരുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ പാദകമലങ്ങൾ അവർക്ക് നവനവമായി അനുഭവപ്പെട്ടു. എത്ര കണ്ടാലും മതി വരാത്ത പുതിയതായിട്ട് തോന്നപ്പെട്ടു. സ്വഭാവേന ചപലയും ചലിച്ചുകൊണ്ടിരിക്കുന്നവളുമെങ്കിലും ഐശ്വര്യ ദേവതയ്ക്ക് ഭഗവത് പാദപങ്കജങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കുന്നില്ല. അതാണ് എപ്പോഴും ഓരോടത്തും ഇങ്ങനെ മാറി മാറി പോകുന്നതാണ് ലക്ഷ്മി ദേവിയെങ്കിലും ഭഗവാന്റെ പാദപങ്കജങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല. ആകയാൽ ഒരിക്കൽ അഭയം പ്രാപിച്ച ശേഷം ആ പാദങ്ങളിൽ നിന്ന് വേർപിരിയാൻ ഏത് സ്ത്രീക്കാണ് കഴിയുക? അപ്പൊ ഭഗവാനെ കണ്ടാൽ എന്താണ് നമുക്ക് അറിയാം, എപ്പോഴും എല്ലാവരെയും സർവ്വ ആകർഷകനാണല്ലേ. ഒരിക്കൽ നമ്മൾ അതില് ഭക്തിയിൽ വീണ് പോയാല് ഭഗവാനെ കണ്ടു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഭഗവാന്റെ ചിത്രം കണ്ടാലും ഭഗവാന്റെ പ്രതിമ കണ്ടാലും വിഗ്രഹം കണ്ടാലും പിന്നെന്താണ്, നമ്മൾ അതിൽ ആകർഷിതരായിട്ട് മാറും. അപ്പൊ നമ്മളും അത് തന്നെയാണ് അല്ലെ. നമ്മൾ ഇതിൽ വന്നിട്ട് പിന്നെ നമ്മൾ വിട്ടു പോകുന്നില്ല അല്ലെ. ഇതിൽ ആകർഷിതരായിട്ട് നമ്മൾ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആർക്കും ഭഗവാനില് അട്രാക്ഷൻ തോന്നിയാല് ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഭഗവാനെ വിട്ട് പോകത്തില്ല. ഐശ്വര്യ ദേവത സ്വഭാവേന ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവളെങ്കിലും ബദ്ധജീവാത്മാക്കൾ സദാ അവളുടെ പ്രീതിയുടെ പിന്നിലാകുന്നു. എല്ലാവരും ലക്ഷ്മി ദേവിയാണ് ആരാധിക്കുന്നത് അല്ലെ. ഭഗവാനെ ആരാധിക്കുന്നതിന് പകരം ലക്ഷ്മി ദേവി ആരാധിക്കും. ഭഗവാനെ ആരാധിച്ചാൽ ആര് കൂടെ ഉണ്ടാകും? ലക്ഷ്മി ദേവി കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം അജ്ഞതയാൽ മനുഷ്യർക്ക് അറിയുന്നില്ല എന്നാണ്. ഭൗതിക ലോകത്തിൽ എത്ര തന്നെ ബുദ്ധിമാനായിരുന്നാലും ആരും തന്നെ സ്ഥായിയായി ധനവാന്മാരല്ല അപ്പൊ എന്താണ്, സ്ഥിരമായിട്ട് ആരും ചെയ്യുന്നില്ല. നമുക്ക് വ്യക്തികളായാലും സാമ്രാജ്യങ്ങളായാലും ഒക്കെ അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ തന്നെ നമുക്ക് തൊട്ട് മുമ്പ് ബ്രിട്ടീഷ് ഗ്രേറ്റ് ബ്രിട്ടൻ ഉണ്ടായിരുന്നു അല്ലെ. അതിന് പറയുന്നതിന് ഗ്രേറ്റ് ബ്രിട്ടൻ എന്നാണ് അല്ലെ. സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം എന്നാണ് പറയുന്നത്. കിഴക്ക് പോയാലും അവിടെയും ഏതുണ്ട്, ബ്രിട്ടന്റെ രാജ്യങ്ങളും കോളനികളും ഉണ്ട്. പടിഞ്ഞാറ് പോയാലും ആര് കാണും, ബ്രിട്ടന്റെ സാമ്രാജ്യങ്ങൾ കാണും. വടക്കും തെക്കും എല്ലാം. അപ്പൊ എവിടെ പോയാലും എന്താണ്, രാജ്യങ്ങൾ കാണും ബ്രിട്ടന്റെ. അതുകൊണ്ടാണ് സൂര്യൻ അസ്തമിക്കാത്ത എന്ന് പറയുന്നത്. പടിഞ്ഞാറ് അസ്തമിക്കുന്നിടത്ത് പോയാലും കാണും, ഉദിക്കുന്നിടത്ത് പോയാലും കാണും. ആ ഗ്രേറ്റ് ബ്രിട്ടന്റെ അവസ്ഥ എന്തുവായി അല്ലെ. ഓരോ രാജ്യങ്ങളും സ്വാതന്ത്ര്യം നേടിപ്പോകുകയും ഇപ്പൊ ബ്രിട്ടൻ എന്ത് ചെയ്തു, ഒരു സാധാരണ രാജ്യമായിട്ട് മാറി. ഇന്ത്യയിൽ തന്നെ അതിനു മുമ്പ് വന്ന ഭരണാധികാരികളും മുഗളന്മാരും സുൽത്താൻസും
ഡൽഹി സുൽത്താൻസും പിന്നെ രാജാവൊക്കെ ചക്രവർത്തിമാരായിരുന്നു. ഗുപ്തന്മാർ, ഇതൊക്കെ നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ ആരുണ്ടായിരുന്നു? മഹാനായ അശോക ചക്രവർത്തി അല്ലെ, അതൊക്കെ ഉണ്ട്. എല്ലാം എന്ത് ചെയ്തു? കുറച്ചു കാലം കഴിഞ്ഞപ്പോ എല്ലാം നാശമായി അല്ലെ. അതേപോലെ തന്നെ യൂറോപ്പിൽ വരുമ്പോൾ നമ്മൾ ആരെ വരുന്നു? അലക്സാണ്ടർ ദ ഗ്രേറ്റ് അല്ലെ. എല്ലായിടവും പിടിച്ചെടുത്ത് വന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ തിരിച്ചു പോകുന്ന വഴി തന്നെ മരണപ്പെട്ടു അല്ലെ. രോഗത്തിന് കീഴടങ്ങി അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. അപ്പൊ അങ്ങനെയാണ്, ആർക്കും സ്ഥിരമായിട്ട് ഉയർന്നിരിക്കാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ ജീവിതവും അത് തന്നെയാണ് അല്ലെ. നമ്മൾ ജനിക്കുന്നു, വളരുന്നു, യുവാവായിട്ടിരിക്കുന്നു, വിവാഹം കഴിക്കുന്നു, ഗൃഹസ്ഥനായിട്ട് കുഞ്ഞുങ്ങളുണ്ടാകുന്നു, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അതൊക്കെ കഴിയുമ്പോൾ നമ്മൾ കുറേശ്ശെ ക്ഷയിച്ചു വരുന്നു അല്ലെ. ഇങ്ങനെയാണ് അല്ലെ. കമത്തി വെച്ച ഒരു ബെല്ല് പോലെയാണ് നമ്മുടെ ജീവിതം. ഉയരുന്നു, പിന്നെ അതേപോലെ തന്നെ താഴുന്നു എന്നുള്ളതാണ്. അപ്പൊ ലക്ഷ്മിയും നമ്മളെ അങ്ങനെയാണ്. ലക്ഷ്മി നമ്മളെ സഹായിക്കുന്നത് ഒരിടത്തും സ്ഥിരമായിട്ടുണ്ടാവില്ല. ലോകത്തുടനീളം നിരവധി ശക്തന്മാരായ രാജാക്കന്മാരും അനേക സമ്പന്നരുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവരൊക്കെ ക്രമേണ ക്ഷയിച്ചിരിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ച് എന്താണ്? ഈ മാറ്റങ്ങൾ, ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും അല്ലെ, രാത്രിയും പകലും പോലെ. എന്നാൽ ആത്മീയപരമായി ഇത് വ്യത്യസ്തമാകുന്നു. അപ്പൊ ഭൗതികതയിൽ ഉയർച്ചയും താഴ്ചയും വരുന്നു. ആത്മീയതയിൽ എന്താണ്? നമുക്ക് ഉയർച്ച മാത്രമേ വരുന്നുള്ളൂ, താഴ്ച വരുന്നില്ല. അഥവാ നമ്മൾ വീണ് പോയാലും വീണ്ടും നമുക്ക് ഉയർത്തെണീക്കാനായിട്ട് സാധിക്കാം. അതാണ് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ എങ്ങനെയാണ്. അതാണ് നമ്മൾ ആരാണ്? വിഷ്ണുവിന്റെ പാർഷദന്മാര് വന്ന് സഹായിച്ചത് ആരെയായിരുന്നു? അജാമിളൻ. അപ്പൊ അതുപോലെ അജാമിളന് വീണ്ടും ഒരു ഉയർച്ച ഉണ്ടായല്ലേ. അതാണ് സെക്കൻഡ് ചാൻസ് എന്ന് പറയുന്നത് അല്ലെ. ബ്രഹ്മസംഹിത അനുസരിച്ച് ഭഗവാൻ അനേകായിരം ഐശ്വര്യ ദേവതകളാൽ ആദരപൂർവ്വം പരിസേവിതനാകുന്നു. അവർ സദാ ഭഗവാനോടൊപ്പം ഏകാന്ത സ്ഥലങ്ങളിലുമാകുന്നു. അതായത് ഓരോരുത്തർക്കും ഭഗവാനെ നമ്മൾ രാസലീലയിൽ കണ്ടു അല്ലെ. ഓരോ ഗോപികയുടെ കൂടെയും ഭഗവാൻ ഉണ്ടായിരുന്നു. അതേപോലെയാണ് സ്വഭാവേന ഐശ്വര്യ ദേവതന്മാർ ഒട്ടും സ്ഥായി അല്ലാത്തവരും ചഞ്ചലരെന്ന് വരികിലും ഒരു നിമിഷത്തേക്ക് പോലും ഭഗവാനെ ഉപേക്ഷിക്കാൻ കഴിയാത്ത വിധം അവർക്ക് എപ്പോഴും ഭഗവാൻ സംസർഗം പ്രചോദനകരമാവണ്ണം നവം ആകുന്നു. അപ്പൊ എപ്പോ ഭഗവാനെ കണ്ടാലും അവർക്ക് ആദ്യമായി കാണുന്ന ഒരു പ്രതീതിയായിരുന്നു. ഭഗവാനുമായുള്ള ആത്മീയ ബന്ധം അത്യന്തം ഉത്സാഹജനകവും സർഗാത്മകവുമാകയാൽ ഒരിക്കൽ അദ്ദേഹത്തെ അഭയം പ്രാപിച്ച ആർക്കും ഭഗവത് സംസർഗം ഉപേക്ഷിക്കാൻ സാധ്യമല്ല. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്താണ്? നമുക്ക് പോലും പറ്റുന്നില്ല അല്ലെ. നമ്മൾ ചെറുതായിട്ട് ഭക്തിയിൽ വന്നിട്ടേ ഉള്ളൂ, എങ്കിലും നമുക്ക് ഭഗവാനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ശുദ്ധഭക്തരുടെ കാര്യം പിന്നെ പറയേണ്ടതില്ല, അതീന്ദ്രിയതയിലുള്ളവരുടെ കാര്യം പറയേണ്ടതില്ല. ജീവാത്മാക്കളുടെ വ്യവസ്ഥാപിത സ്വഭാവം സ്വൈണഭാവമാകുന്നു. അപ്പൊ ഇതാണ് ജീവസത്തകളെല്ലാം ആരെ പോലെയാണ്? ഫെമിനൈൻ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, ഫീമെയിൽ ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പുരുഷൻ അഥവാ ആസ്വാദകൻ ഭഗവാനും. അപ്പൊ നമ്മളൊക്കെ എന്താ? ജീവസത്തകൾ, എല്ലാ ജീവസത്തകളും ആരാണ്? സ്ത്രീകളും ഭഗവാൻ പുരുഷനുമായിട്ടാണ് കണക്കാക്കുന്നത്, ആസ്വാദകൻ. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് അല്ലെ. യഥാ ഭഗവാനാണ് പരമ ആസ്വാദകൻ. ഭഗവാന്റെ വിഭിന്ന ശക്തികളുടെ എല്ലാ ആവിഷ്കാരങ്ങളും സ്വഭാവേന സ്ത്രൈണഭാവം ഉള്ളവയാകുന്നു. ഭഗവത്ഗീതയിൽ ജീവാത്മാക്കളെ പരാപ്രകൃതി അഥവാ ഉയർന്ന ശക്തി എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. നമ്മൾ പഠിച്ചതിന്റെ തടസ്സ ശക്തി എന്തായിട്ടാണ് കണക്കാക്കുന്നത്? പരാശക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അതേസമയം ബഹിരംഗ ശക്തി, ഭൗതിക പ്രകൃതി എന്തായിട്ട്? അപരാപ്രകൃതി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. താഴ്ന്ന ശക്തി നമ്മൾ ഉയർന്ന ശക്തിയാണ്. ജീവസത്തകൾ ഭഗവാന്റെ അംശം ഉള്ളത് കൊണ്ട് നമ്മൾ ഉയർന്ന ശക്തിയാണ്. അത്തരം ശക്തികൾ യജമാനന്റെ അഥവാ ആസ്വാദകന്റെ സംതൃപ്തിക്കായി സദാ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാന്റെ ഏതാംശമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? തടസ്സശക്തിയായിട്ട് ജനിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പരാശക്തിയാണ്. ഈ പരാശക്തികൾ എപ്പോഴും ആരായിരിക്കണം? സേവക മനോഭാവം ഉള്ളവരായിരിക്കണം. ഭഗവത്ഗീത 5:29 പരാമർശിച്ചിരിക്കുന്നത് പോലെ പരമ ആസ്വാദകൻ സ്വയം ഭഗവാൻ തന്നെയാകുന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭോക്താരം യജ്ഞതപസ്സ എന്നുള്ള ആ ശ്ലോകമാണ് അവിടെ വരുന്നത്.
സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാന ജ്ഞാത്വാമാം ശാന്തി റിച്ചതി അല്ലെ. അപ്പൊ പരമ ആസ്വാദകൻ സ്വയം ഭഗവാൻ തന്നെയാണ്. നമ്മൾ എന്ത് നൽകുന്നതും ആരാണ് സ്വീകരിക്കുന്നത്? ഭഗവാൻ തന്നെയാണ് സ്വീകരിക്കുന്നത്. ആകയാൽ ശക്തികൾ നേരിട്ട് ഭഗവത് സേവനത്തിൽ നിരതമാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ള പവിട്ട് പുനരുദ്ധരിക്കപ്പെടുകയും അപ്രകാരം ശക്തിയും ശക്തിമാനും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൽ അസമാനതകൾ ഇല്ലാതാകുകയും ചെയ്യുന്നു. അതായത് രണ്ടുപേര് സമാനമായിട്ട് മാറുന്നു. ആരാണ്? ശക്തിയും ശക്തിമാനും. അതായത് എനർജിയും എനർജറ്റിക്കും. അതായത് ഏതാണ്? ഭക്തി ശുദ്ധ ഇതിലുള്ള ഏതാണ്? ഭക്തനും ഭഗവാനും ഏതാണ്? സമാന ഗുണങ്ങളുള്ളവരായിട്ട് മാറുന്നു എന്നാണ്. എന്നാൽ ഒരിക്കലും ഭഗവാന് മുകളിലാകുന്നില്ല, എന്നാലും സമാന സ്വഭാവമുള്ളവരായിട്ട് മാറുന്നു. ആരാണ്? ശക്തിയും ശക്തിമാനും. പൊതുവെ സേവനം അനുഷ്ഠിക്കുന്നവർ ഭരണകൂടത്തിന്റെ അഥവാ രാജ്യത്തിന്റെ പരമ ആസ്വാദകന്റെ കീഴിൽ ഏതെങ്കിലും പദവി എപ്പോഴും കാംക്ഷിക്കുന്നു. പ്രപഞ്ചത്തിനുള്ളിലും പുറത്തും സർവ്വതിന്റെയും പരമ ആസ്വാദകൻ ഭഗവാൻ ആകയാൽ അദ്ദേഹത്താൽ നിയമിതനാകപ്പെടുന്നത് ആനന്ദപ്രദമാകുന്നു. ഭഗവാന്റെ പരമ ഭരണ വ്യവസ്ഥയിൽ സേവനത്തിൽ ഒരിക്കൽ നിയുക്തനായാൽ ആ കർമ്മ നിയമത്തിൽ നിന്നും വിമുക്തനാകാൻ ഒരു ജീവാത്മാവും കാംക്ഷിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, ഒരു ഭരണകൂടത്തിൽ ആരാണ്? എല്ലാവരും നമുക്ക് തന്നെ എല്ലാവർക്കും തന്നെ ഒരു ഗവൺമെന്റ് ഉദ്യോഗം കിട്ടണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക അല്ലെ. പ്രൈവറ്റിൽ പോയാലും നമുക്ക് ചിലപ്പം ശമ്പളം കൂടി കിട്ടിയാലും എല്ലാവരുടെയും ആഗ്രഹം. തെക്കുള്ളവർക്ക് പണ്ട് പറയുന്നു ഏതാണ്? പത്മനാഭന്റെ 4 ചക്രം വാങ്ങിക്കണം എന്നായിരുന്നു ഇവിടെ തെക്ക് ഉള്ള തിരുവനന്തപുരത്തുകാരുടെയൊക്കെ വലിയ ആഗ്രഹം. അതായിരുന്നു പത്മനാഭന്റെ 4 ചക്രം. അതായത് ഗവൺമെന്റ് ജോലിയിൽ ഏർപ്പെടണം, അതാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇവിടെ എന്താണ്? ഭഗവാനാൽ നിയമിക്കപ്പെടുന്നത്. ഭഗവാൻ എന്തെങ്കിലും നമുക്ക് സേവനം തരികയാണെങ്കിൽ ആ സേവനത്തിൽ എന്താണ്? തുടർന്ന് അതിൽ നിൽക്കണം. അതിൽ നിന്ന് ഒരിക്കലും പുറത്താകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയും നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവത് സേവനം ചെയ്യുന്നു. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സേവനമൊക്കെ ഭഗവാന്റെ ഇച്ഛയോടുകൂടി നമുക്ക് കിട്ടുന്നതാണല്ലേ. അപ്പൊ നമ്മൾ ഭാഗവതം പഠിക്കുന്നതും എല്ലാം ഭഗവാന്റെ ഇച്ഛയോടുകൂടി നമുക്ക് കിട്ടിയ അനുഗ്രഹമായിട്ടാണ് ഈ സേവനം നമ്മൾ ചെയ്യുന്നത്. ഇതും ഒരു സേവനം തന്നെയാണ് അല്ലെ. അപ്പൊ നമുക്ക് പഠിക്കാൻ കിട്ടിയ ഒരു അനുഗ്രഹമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ കിട്ടിയത്. അപ്പൊ അത് നമ്മൾ പരമാവധി ഉപയോഗിച്ച് ഭഗവാന്റെ സേവനത്തിൽ അത് ഉപയോഗപ്പെടുത്തുന്നു. ഭഗവാനെ സ്തുതിച്ചും സേവനം ചെയ്തും കീർത്തിച്ചും എല്ലാം നമ്മൾ അത് ഉപയോഗപ്പെടുത്തണം. അപ്പൊ അതിൽ നിന്ന് പിരിയാനായിട്ട് ആർക്കും ഇഷ്ടം ആകത്തില്ല. ഭഗവാന്റെ പരമസേവനത്തിന് കീഴിൽ ഏതെങ്കിലും നിയമനം അർത്ഥിക്കുകയാണ് മാനവ ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണത. അപ്പൊ എന്ത് സേവ ചെയ്യാനെങ്കിലും നമുക്ക് കിട്ടിയാല് അത് നമ്മൾ എന്താണ്? ഏറ്റവും ഉന്നതമായിട്ടുള്ള അതാണ് പൂർണ്ണതയായിട്ട് കണക്കാക്കുന്നു. അത് ഒരാള് അങ്ങേയറ്റം സന്തോഷവാനാക്കുന്നു. ഭഗവാന്റെ ബന്ധമില്ലാതെ ചഞ്ചലമായ ദേവതയെ ഒരാൾ അന്വേഷിക്കേണ്ടതില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് ആര് നിലനിൽക്കുന്നുള്ളൂ? എപ്പോഴും ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ്? ധനലക്ഷ്മിയെ അല്ലാതെ നമ്മൾ ബഹുമാനിച്ചിട്ടും ആരാധിച്ചിട്ടും കാര്യമില്ല. അപ്പൊ സ്ഥായിയായിട്ട് ലക്ഷ്മി ദേവി നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കുക? ഭഗവാനെ ആരാധിക്കുക. ശ്ലോകം 34. ഓം നമോ ഭഗവതേ വാസുദേവായ ഏവ നൃപാണാം ശ്രീഭാരജന്മന അക്ഷൗഹിണീഭേ പരിവൃത്തത്തേജസാം വിധായ വൈരം സ്വസനോ യഥാനലം മിഥോ വധേനോ പരതോ നിരായുധഃ ഏവം നൃപാണാം ശ്രീഭാരജന്മനാം അക്ഷൗഹിണീഭേ പരിവൃത്തത്തേജസാം വിധായ വൈരം ശ്വസനോ യഥാനലം മിഥോ വധേനോ പരതോ നിരായുധഃ. ഇവിടെ പറയുന്നത് ഭഗവാൻ ഒരു പറയുന്നതാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ഒന്നിലും പങ്കുചേരാതെ പല പല അക്ഷൗഹിണി പടകളെ അല്ലെ വധിപ്പിച്ചു അല്ലെ. ആ കൗരവർക്ക് 11 അക്ഷൗഹിണി പടയുണ്ടായിരുന്നു. പാണ്ഡവർക്ക് എത്രയായിരുന്നു? 7 അക്ഷൗഹിണി പടയായിരുന്നു അല്ലെ. അപ്പൊ ഇത്രയും അക്ഷൗഹിണി പട. അപ്പൊ 11, 7, 18 അക്ഷൗഹിണി പടയെ ഭഗവാൻ എന്ത് ചെയ്തു? കൊല്ലാനായിട്ട് കൂട്ടുനിന്നു. പക്ഷെ ഭഗവാൻ ആരെയും കൊല്ലാൻ പോയില്ല അല്ലെ. ഭഗവാൻ അവിടെ നിഷ്പക്ഷനായിട്ട് നിന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്തത്? ഈ
മോശമായിട്ടുള്ള ആളുകളെ, രാജാക്കന്മാരെ, അഹങ്കാരികളായിട്ടുള്ള രാജാക്കന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതിന് അക്ഷൗഹിണി പടകളുടെ ഉടമകളായ ഈ രാജാക്കന്മാരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? അവർ തമ്മിൽ ശത്രുത ഉണ്ടാക്കി എന്നാണ്. അപ്പൊ തമ്മിൽ അടുപ്പിച്ചു. കുറുക്കന്റെ ഒരു പരിപാടിയാണ് ആര് ചെയ്തത്? ഇവിടെ ഭഗവാൻ ചെയ്തതെന്ന് നമുക്ക് പറയാം അല്ലെ. കുറുക്കൻ അങ്ങനെയാണല്ലേ, ആളുകളെ തമ്മിൽ ഇടിപ്പിക്കുകയാണ് ചെയ്തത്. അവർ രണ്ടുപേരും എരികേറ്റി. അപ്പൊ ഇവിടെയും ഭഗവാനും ഈ അഹങ്കാരികളും ദുർമാർഗികളുമായിട്ടുള്ള അക്ഷൗഹിണി പടകളുടെ ഉടമയായ രാജാക്കന്മാര്, അപ്പൊ അതായത് രാജ്യത്തിന്, സമൂഹത്തിന് എപ്പോഴും ദോഷം വരുത്താവുന്ന ഈ രാജാക്കന്മാരെ തമ്മിൽ അടുപ്പിച്ച് എല്ലാവരെയും വധിച്ചു. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, കാറ്റ് വനങ്ങളില് ചൂടുകൊണ്ട് ഇങ്ങനെ വേനൽക്കാലത്ത് ചൂടുകൊണ്ട് ഉണങ്ങി വരണ്ട് നിൽക്കുന്ന മുളകളെ തമ്മിൽ അടുപ്പിച്ച് കാറ്റെന്ത് ചെയ്യുന്നു? അഗ്നി ഉണ്ടാക്കുന്നു അല്ലെ. കാട്ടില് അഗ്നി ഉണ്ടാക്കുന്നു. അതേപോലെയാണ് അവിടെ ഒന്നും കാറ്റിന് വേറെ റോളൊന്നുമില്ല. കാറ്റിങ്ങനെ വീശി അടിക്കും, മുളകൾ ചേർന്ന് കൂട്ടിമുട്ടിയിട്ട് തീ ഉണ്ടാകും. അതേപോലെ ഭഗവാൻ ഒന്നിലും പെട്ടില്ല. പക്ഷെ ഭഗവാൻ ഇവരെല്ലാം എന്ത് ചെയ്തു? കൂട്ടിമുട്ടിച്ച് അവരെല്ലാം നശിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഏവം അപ്രകാരം നൃപാണ രാജാക്കന്മാരുടെ അഥവാ ഭരണാധിപന്മാരുടെ ഭാര, ഭൂമിയുടെ ഭാരം ജന്മനം അവിധജാതരായ അക്ഷൗഹിണി, അശ്വങ്ങൾ, ഗജന്മാർ, തേര്, കാലാൽപ്പട എന്നിവ ഉൾപ്പെടുന്ന സൈന്യബലത്താൽ ശാക്തീകരിക്കപ്പെട്ട് പരിവൃത്ത അത്തരം പരിസ്ഥിതികളാൽ മധോദ്ധരായ യുദ്ധധരായ തേജസം ശൗര്യം വിധായ സൃഷ്ടിച്ച് വൈരം, ദോഷം, വിദ്വേഷം, ശ്വസനാമൂള വർഗത്തിൽപ്പെട്ട ചെടികളും കാറ്റും തമ്മിലുള്ള പരസ്പര പ്രവർത്തനം, അതുപോലെ അനലം അഗ്നി, മിഥഹ പരസ്പരം വധേന അവരെ വധിക്കുക, ഉപരത മോചിപ്പിച്ചു, നിരായുധ അത്തരം യുദ്ധങ്ങള് പങ്കുചേരാതെ എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ ഒന്നിലും പങ്കെടുത്തില്ല, പക്ഷെ എല്ലാവരെയും വധിച്ചു എന്നുള്ളതാണ്. വേണ്ടാത്ത എല്ലാ കളകളെയും പിഴുതെടുത്ത് കളഞ്ഞു അല്ലെ. അതാണ് പറയുന്നത്. ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത് എത്ര ആണ്? ഹരേ കൃഷ്ണ. ഒരു അക്ഷൗഹിണി എന്ന് പറയുന്നത് എത്ര പടയായിരുന്നതാണ്? നമ്മളിത് ഭഗവത്ഗീതയെ പഠിച്ചതാണ്. അക്ഷൗഹിണിയെ കുറിച്ചൊക്കെ ഭഗവത്ഗീതയെ പഠിച്ചു. ഓർക്കാൻ പാടുണ്ടെങ്കിൽ പറയാം. 218 700 2,11,700 പടയാളികൾ ചേരുമ്പോഴാണ് ഒരു അക്ഷൗഹിണി വരുന്നത്. 2,11,700. അക്ഷൗഹിണി എന്ന് പറയുമ്പോ 4 തരത്തിലുള്ള വരുന്നത്. ചതുരംഗപ്പട എന്നാണ് അതിനെ അറിയപ്പെട്ടിരുന്നത് അല്ലെ. ചതുരംഗം എന്നാണ്. ചതുരംഗം എന്ന് പറയുമ്പോൾ അശ്വങ്ങൾ, ഗജ വീരന്മാർ, തേര്, കാലാൽപ്പട. അപ്പൊ ഇതില് ഈ 4 ഒരേ പ്രപ്പോർഷനിൽ അല്ല വരുന്നത്. രഥം, ആദ്യം രഥം, അത് 21,870 രഥങ്ങളാണ്. രഥത്തിലാണ് രാജാക്കന്മാരും പ്രധാന ചീഫ്റ്റൻസ് ഒക്കെ യുദ്ധത്തിന് പുറപ്പെടുന്നത് അല്ലെ. രഥത്തിലാണ്. അത് കഴിഞ്ഞിട്ട് വരുന്ന അത്രയും തന്നെ നമ്പർ 21,870 ആനകൾ ഉണ്ടായിരിക്കും. ആനപ്പട, അതിലും ചീഫ്റ്റൻസ് ഒക്കെ ആയിരിക്കും ആനകളുടെ മേല് യാത്ര ചെയ്യുന്നത്, യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് ചീഫ്റ്റൻസ് ഒക്കെ തന്നെയാണ്. അടുത്ത് വരുന്നത് കുതിരപ്പടയാണ്. അത് 21,870 ഇൻറ്റു 3 ആണ്. 3 അപ്പൊ വരുന്നത് 65,610 ആണ്. 65,610. അടുത്ത് കാലാൽപ്പട, നിലത്ത് നിന്ന് പോര് ചെയ്യുന്നവരാണ്. അത് 21,870 ഇൻറ്റു 5. അതായത് രഥവും ആനയും ഒരേപോലെയാണ്. 1:1 ആണ്. അടുത്ത് വരുമ്പോ കുതിരപ്പട വരുമ്പോ 1:3 ആണ്. അടുത്ത് കാലാൽപ്പട, നിലത്തുള്ള പോരാളികൾ, അവരെത്രയാണ്? 1:5 ആണ്. അപ്പൊ ഒരു സംഖ്യ നമ്മൾ ഓർത്താൽ മതി, 21,870. അത് ഓർത്താ ബാക്കിയൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പൊ അത്രയുമാണ്. 1:1:3:5 എന്നുള്ള പ്രപ്പോർഷനിലാണ് ഒരു അക്ഷൗഹിണി വരുന്നത്. അങ്ങനെയാണ് 18 അക്ഷൗഹിണി പട ഉണ്ടായിരുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിൽ അല്ലെ. അപ്പൊ അത്രയും പേരെ വധിക്കാനായിട്ട് ഇടയാക്കി എന്നാണ് പറയുന്നത്.
അപ്പൊ ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഇത് വിവർത്തനം വായിച്ചിവിടെ നിർത്താം. ഭൂമിക്ക് ഭാരമായിരുന്ന ശീലപ്രഭാതർക്ക് ജയം. എല്ലാ രാജാക്കന്മാരെയും വധിച്ച ശേഷം ഭഗവാൻ ശാന്തനായി. അശ്വസേന ശാന്തനാകാൻ കാരണം എന്താണ്? ഇതെല്ലാം അധർമ്മികളായിരുന്നു അല്ലേ? അഹങ്കാരികളും അധർമ്മികളും ഒക്കെ കളകളാണ് അല്ലേ? ഏതുപോലെ വയലിലെ കളകൾ പോലെയാണ്. അശ്വസേന, ഗജസേന, തേര്, കാലാൾപ്പട തുടങ്ങിയവ ഉൾപ്പെടുന്ന അവരുടെ സൈന്യബലത്താൽ രാജാക്കന്മാർ അങ്ങേയറ്റം അഹങ്കരിച്ചിരുന്നു. ഭഗവാൻ സ്വയം പോരാട്ടത്തിൽ അംഗമായിരുന്നില്ല. അദ്ദേഹം അതിശക്തരായ ഭരണാധിപന്മാർക്കിടയിൽ വിദ്വേഷം മാത്രം സൃഷ്ടിക്കുകയും അവർ അന്യോന്യ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. മുളകളെ അന്യോന്യം ഉരസിപ്പിച്ച് അഗ്നി ജ്വലിപ്പിക്കുന്ന കാറ്റിനെ പോലെയായിരുന്നു അദ്ദേഹം. അപ്പൊ കാറ്റെന്താ, അതൊന്നും ചെയ്യുന്നില്ലെന്ന മട്ടില് വീശും അല്ലെ? വീശുമ്പം മുളകള് വേനൽക്കാലത്ത് പ്രത്യേകിച്ച് മുളകൾ അന്യോന്യം ഉരസ് എന്ത് ചെയ്യുന്നു? വനത്തില് അഗ്നി ഉണ്ടാകും അല്ലെ? അതേപോലെ എല്ലാം നശിക്കും. അതേപോലെയാണ് ഭഗവാനും യുദ്ധത്തിൽ പങ്കെടുത്തില്ല, നിഷ്പക്ഷനായിട്ട് നിന്നു. പക്ഷെ തമ്മിലടുപ്പിച്ച് ഈ 18 അക്ഷൗഹിണി പടയും നശിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പഞ്ചകൽപത രൂപസ്യ കൃപ സിന്ധു പ്രിയവജ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद कीजिए। श्रील प्रभुपादर कीजिए। गुरु महाराज कीजिए। ग्रंथराज श्रीमद् भागवतम कीजिए। गौरनिधाय प्रेमानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण कृष्ण हरे कृष्ण हरे राम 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 ഹരേ രാമ राम ഹരേ രാമ രാമ हरे हरे कृष्ण ഹരേ कृष्ण കൃഷ്ണ हरे कृष्ण हरे हरे राम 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 हरे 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 कृष्ण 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 हरे हरे ഹരേ ഹരേ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അടുത്ത ക്ലാസ്സിൽ ഈ അധ്യായം തീരും. നമ്മൾ മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ മാതാജി. അതിന്റെ അടുത്ത ക്ലാസ്സിൽ പരീക്ഷ ആയിരിക്കും കേട്ടോ. അപ്പൊ വരുന്ന ആഴ്ച നമ്മൾക്ക് ഇത് തീരും, ഈ ചാപ്റ്റർ തീരും. നമ്മൾ വളരെ സ്ലോയിലായിട്ട് ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം പരീക്ഷയ്ക്കുള്ളതൊക്കെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ എഴുതാനും ഇനി ഒരു ശ്ലോകം ചൊല്ലി പഠിക്കാനുള്ളു. ആകപ്പാട് 36ാമത്തെ ശ്ലോകം. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. അപ്പൊ ആദ്യം നമുക്ക് എഴുത്ത് പരീക്ഷ ആണെങ്കിൽ വെക്കാം. അടുത്ത ദിവസം ഞാനോ അല്ലെങ്കിൽ അന്ന് തന്നെ വെക്കണമെങ്കിൽ വെക്കാം. മതി മാതാജി. എന്താണെങ്കിലും 2 ദിവസം നമുക്ക് പോകാൻ പറ്റൂല, കളയാൻ പറ്റത്തില്ല. അപ്പൊ 2 ദിവസം പോയാൽ നമ്മൾ അത്രയും വീണ്ടും വീണ്ടും അങ്ങ് പോകും. കുറച്ചു പേരല്ലേ ഉള്ളു ശ്ലോകം ചൊല്ലാൻ. എത്ര പേര് കാണും ഗീത മാതാജി? ദീക്ഷ എടുത്തവരല്ലേ പരീക്ഷ ഉള്ളു. 18-20 പേരുണ്ട് തോന്നുന്നു. 20 പേരോളം ഉണ്ട്. അപ്പൊ നമുക്ക് 1 മണിക്കൂർ എടുക്കുമോ? ഇല്ലെങ്കിൽ നമുക്ക് ശ്ലോക പരീക്ഷ കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാം. അപ്പൊ ആദ്യം ഏത് പരീക്ഷ വേണം? ശ്ലോക പരീക്ഷ വേണോ എഴുത്ത് പരീക്ഷ വേണോ? ശ്ലോകം മതി മാതാജി. എഴുത്ത് പരീക്ഷ അല്ലേ നല്ലത്. നമ്മൾ ഒരുപാട് നാളായില്ലേ ക്വസ്റ്റ്യൻ ഒക്കെ കിട്ടിയിട്ട്. അപ്പൊ അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളു. അത് എഴുത്ത് പരീക്ഷ കഴിഞ്ഞിട്ട് ശ്ലോകം വെച്ചാൽ മതി. അപ്പൊ ശ്ലോകത്തിന് ശേഷം ക്ലാസ് എടുക്കാൻ പറ്റും. എഴുത്ത് പരീക്ഷയ്ക്ക് നമുക്ക് ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് പോയത്. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ആൻസർ എഴുതി പഠിക്കാനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം വരുന്ന ആഴ്ച നമുക്കൊരു മാറ്റവും ഇല്ല. വരുന്ന ആഴ്ച എഴുത്ത് പരീക്ഷ. അതിന്റെ അടുത്ത ആഴ്ച നമുക്ക് ആ ശ്ലോകം പഠിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് എഴുത്ത് പരീക്ഷ കഴിഞ്ഞിട്ട് ശ്ലോകം നന്നായിട്ട് പഠിക്കുക. അത് അടുത്ത ചൊവ്വാഴ്ച ശ്ലോകം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പഠിക്കുകയും ചെയ്യാം. 12ാമത്തെ അധ്യായത്തിൽ കുറച്ച് പഠിച്ചു പോകും. 6 ദിവസവും ഓണത്തിന്റെ സമയം വരുമല്ലോ. അപ്പൊ അതെന്താണ് പിന്നെ നമുക്ക് ഒരു ശ്ലോകം പഠിച്ചാൽ മതിയല്ലോ മാതാജി. അതല്ല, നല്ല രസമുള്ള ഒരു ഓണം ശ്ലോകം. വരുന്നുണ്ടല്ലോ ചൊവ്വാഴ്ച, ഓണത്തിന്റെ തലേ ദിവസല്ലേ? ഉത്രാടോ? ഉത്രാടം വരും. ആദ്യം ഇപ്പൊ ശ്ലോക പരീക്ഷയാണോ വേണ്ടത്? എന്നാ ശരി, ആദ്യം ശ്ലോക പരീക്ഷ. ഉത്രാടത്തിന്റെ അന്ന് പരീക്ഷ വയ്ക്കാനായിട്ട് പറയുകയാണെങ്കിൽ പരീക്ഷ കാണും കേട്ടോ. അതെനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും വരുന്ന ആഴ്ച ഇത് കഴിയും. അടുത്ത ആഴ്ച ശ്ലോക പരീക്ഷ. നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് ശ്ലോക പരീക്ഷ വയ്ക്കുകയാണ്. ആദ്യം ശ്ലോക പരീക്ഷ, അതിന്റെ അടുത്ത ആഴ്ച ക്ലാസ് ഉണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷ ആയിരിക്കും.
ഹരേ കൃഷ്ണ മാതാജി ആ ഒരു 1:3:5 പറഞ്ഞില്ലേ? 1:1 1:1 അടുത്താണ് 3 അടുത്ത 5. അത് ഏതൊക്കെയാണ് 1:1 1 പറഞ്ഞത്? എന്ന് പറയുന്നത് ആദ്യ രഥം ചാരിയറ്റ്, ആ, അടുത്ത് വരുന്നത് ആനപ്പട ഓക്കെ. എലിഫന്റ് ഫോഴ്സ്, മൂന്നാമത് വരുന്നത് കുതിരപ്പട അതാണ് 3 അല്ലേ? 3, അടുത്ത് കാലാൾപ്പട 5. ഓക്കെ ആദ്യം മാതാജി, ഹരേ വരുന്നത് കൃഷ്ണ. ഏതാ എത്രയാണ്? 21,870 അല്ലേ? ആദ്യത്തെ രണ്ടാമത്തത് 21,870 ചാരിയറ്റ് കാണും, അതേപോലെ ആനകളും കാണും. അടുത്ത് രഥം, ചാരിയറ്റിന് രഥം, അടുത്ത് വരുന്നത് കുതിരപ്പട. അത് ഇതാണ് രഥത്തിന്റെ 3 ഇരട്ടി, കാലാൾപ്പട രഥത്തിന്റെ 5 ഇരട്ടി. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. മാതാജി ഞാൻ ചോദിക്കാൻ പോകുന്നത് ഈ പൂർണ്ണാംശം പറഞ്ഞില്ലേ ശ്രീരാമൻ ആ. ശ്രീകൃഷ്ണൻ, ആ അപ്പൊ ഭഗവാന്റെ ആദ്യത്തെ അവതാരം ബലരാമൻ, പിന്നെ അത് നമ്മൾ ഈ അങ്ങനെ വരുമ്പോ അത് നമ്മള് ചതുർവ്യൂഹം പറയുന്നതാണ്. ഇത് ഭഗവാൻ അപ്പടി തന്നെ അവതരിച്ചതായിട്ടാണ് അല്ലെ? അതുകൊണ്ടാണ് അപ്പൊ അതിന് പൂർണ്ണാംശം എന്ന് പറയുന്നത്. ബലരാമൻ, വാമനൻ, ശ്രീബുദ്ധൻ എന്നൊക്കെ പറയുന്ന അതൊന്നും പൂർണ്ണാംശമല്ലേ മാതാജി? അപ്പൊ അതിലെനിക്ക് തോന്നുന്നു അവര് പൂർണ്ണാംശമാണോ എന്നുള്ളത് നോക്കണം. ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം വരുമ്പോ അത് പൂർണ്ണാംശമായിട്ട് വരുന്നില്ല. വാമനദേവനും മഹാബലിയെ അല്ലെ അഹങ്കാരം തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ? അപ്പൊ അതുകൊണ്ട് പൂർണ്ണാംശത്തിന്റെ ആവശ്യം വരുന്നില്ല. ഇവിടെയാണെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം നടത്തണം അല്ലെ? മഹാഭാരത യുദ്ധമാണ് അല്ലെ? അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ആളുകളെ ധർമ്മം പഠിപ്പിക്കണം, ധർമ്മത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണം നിലവിൽ വരണം. അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്. മറ്റേ അവതാരങ്ങൾ ചിലത് ഹിരണ്യകശിപുവിനെ വധിക്കാനായിട്ട് നരസിംഹ ഭഗവാൻ ഒരു പ്രത്യേക കാര്യം മാത്രമേ ഉള്ളൂ. അതേസമയം ഹിരണ്യാക്ഷനെ വധിക്കാൻ അവരൊക്കെ ചതുർവ്യൂഹത്തില് വരുന്നതാണ്. അതൊക്കെ ശരിക്കുള്ള വിസ്തരണങ്ങളായിട്ട് വരുന്നു. അതിനെ ഒന്നുകൂടെ നോക്കണം, പൂർണ്ണാംശങ്ങളായിട്ടാണോ ആയിരിക്കണം എന്നാലും ഒരു സംശയമുണ്ട്. അത് നോക്കിയിട്ട് പറയാം. അപ്പൊ ചെറിയ പർപ്പസിനുണ്ട് വരുമ്പോ പൂർണ്ണാംശങ്ങളായിട്ട് വരുന്നില്ല, ഭാഗികമായിട്ടുള്ള ശക്തി വരുന്നുള്ളൂ. ശക്താവേശ അവതാരം ആയിട്ടാണ് പറയുന്നത്. പിന്നെ അപര പ്രകൃതിയും കൂടെ ഒന്ന് പറയാമോ മാതാജി? അപര എന്ന് പറയുമ്പോഴ് പരം എന്ന് പറയുമ്പോ പരം ബ്രഹ്മ എന്ന് പറയുമ്പോ ഏതാണ്? പരം പുരുഷൻ. അതൊക്കെ നമുക്ക് എപ്പോഴും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള എന്നല്ലേ പരം എന്ന് പറയുന്നത് അല്ലെ? പരം ബ്രഹ്മ എന്ന് വെച്ചാൽ ബ്രഹ്മാവെന്നല്ല, ബ്രഹ്മൻ ഭഗവാൻ അല്ലെ? ഭഗവാൻ പരബ്രഹ്മം എന്ന് പറയും. അതേ പരം പുരുഷൻ എന്ന് വെച്ചാൽ പരമദിവ്യോത്തമ പുരുഷൻ, പരമ ദിവ്യോത്തമ പുരുഷൻ, അവിടെ പര എന്നുള്ളത് വരും. അപ്പൊ പര എന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും മുകളിലായിട്ടുള്ളത്. അപര എന്ന് പറയുമ്പോൾ ഏതാണ്? അതിന്റെ കീഴെയായിട്ട് വരുന്നത്, അധമമായിട്ടുള്ളത്, അതിനേക്കാൾ മോശമായിട്ടുള്ളത്. നമ്മൾ അധോലോകം പറയത്തില്ലേ? അപ്പൊ അതേപോലെ അധമ എന്ന് പറയുമ്പോൾ താഴെയായിട്ടുള്ളത്, പരത്തിന് കീഴ്പ്പെട്ടിട്ടുള്ളത്. പരം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഉന്നത ശക്തിയുള്ള എല്ലാമായ എന്നുള്ളതാണ് പരം. അതിന് കീഴ്പ്പെട്ട് വരുന്നതെല്ലാം അപരം. അതുകൊണ്ടാണ് ഭൗതിക പ്രകൃതിയെ നമ്മൾ അപരാപ്രകൃതി എന്നാ പറയുന്നത് അല്ലെ? അത് ബഹിരംഗ ശക്തിയാണ്. അതേസമയം നമ്മൾക്ക് കുറച്ച് പര ഉണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ അംശം നമ്മളിലുണ്ട് അല്ലെ? ആത്മാവായിട്ട്. അതുകൊണ്ട് നമ്മള് പരയിൽപ്പെടും, ശ്രേഷ്ഠമായിട്ടുള്ളതിൽ പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിബോൾ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. വേറൊരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ മാതാജിക്ക് മെസ്സേജ് അയച്ചോളാം. ഹരിബോൾ. ഹരിബോൾ. അപ്പൊ നമുക്കിവിടെ നിർത്താമല്ലോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കൃഷ്ണനായി. ഹരേ കൃഷ്ണ. കൃഷ്ണനായിട്ട് അപ്പൊ എല്ലാവർക്കും ബലി ഇടണം അല്ലേ? നാളെ എല്ലാവരും പലരും ബലിയിടുന്ന കൂട്ടത്തിലായിരിക്കും അല്ലേ? ഇതില് കുറച്ച് പേരൊക്കെ അല്ലേ? സീനിയേഴ്സ് ഒക്കെ ബലിയിടുന്നവരായിരിക്കും. അപ്പൊ എല്ലാ ആത്മാക്കൾക്കും മോചനം കൊടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.
ഹരേ അവരെല്ലാം കൃഷ്ണ ഹരേ പിതൃലോകത്ത് നിന്ന് മോചനം കൊടുക്കാനായിട്ടാണ് നമ്മൾ ബലിയർപ്പിക്കുന്നതെന്നാണ് അല്ലേ? അപ്പൊ അത് സാധിക്കട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ.